ആരെങ്കിലും എടുത്തോ? 17 ക്വസ്റ്റ്യൻ എടുത്തിരിക്കും. 17ഉം 18ഉം എടുത്തു. 17ാമത്തെ എടുത്തിരിക്കും. 18 ശ്ലോകം 1 ഭഗവാൻ ഞാൻ റിപ്പീറ്റ് അർജുനൻ ചെയ്തിട്ടുണ്ട്. 17 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനറൽ ആയിട്ട് നമുക്ക് അധികം ഇല്ല. 17 കുറച്ച് ചെറിയ ശ്ലോകങ്ങളല്ലേ ഉള്ളൂ. അപ്പൊ 17 ജസ്റ്റ് കഴിഞ്ഞ പ്രാവശ്യം തന്നെയാണ്. അതൊന്നും കൂടെ നമുക്ക് റിപ്പീറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് 18ലേക്കും കടക്കാം. ഓക്കെ, 17ാമത്തെ ക്വസ്റ്റ്യൻ എന്താ പറഞ്ഞത്? 17ാമത്തെ അധ്യായത്തില് ഫസ്റ്റ് ശ്ലോകം 1 ഭഗവാൻ അർജുനനോട് ചോദിക്കുന്ന ചോദ്യം എന്താണ്? ഭഗവാനോട് അർജുനൻ ചോദിക്കുന്നതാണ്. ഭഗവാനോട് അർജുനൻ ചോദിക്കുന്ന ചോദ്യം. 8, 7, 3 ഗേൾസ് ഇത്രയുള്ള മറ്റുള്ളവരൊക്കെ എന്താ ചോദിക്കുന്നത്? ആദ്യത്തെ ചോദ്യം ശാസ്ത്രവിധികളെ ഒന്നും പിന്തുടരാതെ തങ്ങളുടെ സ്വന്തം ഭാവന ആരാധന ചെയ്യുന്നവരുടെ സ്ഥിതി എന്താണ്? എന്താണ്? അതായത് ചോദ്യത്രേ ഉള്ളൂ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് അർജുനൻ ചോദിക്കാണ് ഇംഗ്ലീഷും പഠിക്കിച്ചു. ഇംഗ്ലീഷൊക്കെ നല്ലോണം പഠിക്കാൻ എല്ലാം ചോദിക്കും. രേഷ്മ മാതാജി, രേഷ്മ വീട്ടിലെ കാര്യമെല്ലാം കേൾക്കുവാണോ? രേഷ്മ സംസാരിക്കുമെന്ന് മ്യൂട്ട് ചെയ്യാ. രേഷ്മ ലിനി മാതാജി കുഴപ്പമില്ല, വീട്ടിലത്തെ കാര്യങ്ങളാ. ശരി, സത്വരജ തമോ ഗുണങ്ങളിൽ ഏതാണ് അവരിൽ കാണുന്നത്? അപ്പൊ അല്ല, ആദ്യത്തെ ചോദ്യം പറഞ്ഞു കഴിഞ്ഞാല് ശ്ലോകം 1 ഭഗവാൻ ചോദിക്കുന്ന ചോദ്യം എന്താണ്? അതിന് പറഞ്ഞത് ഏതാണ്? സ്വന്തം ഭാവനയിൽ അല്ലെ? അതിൽ ചോദിക്കുന്നത് സ്വന്തം ഭാവനയിൽ ആരാധിക്കുന്ന സ്ഥിതി എന്താണ്? ശാസ്ത്രവിധി പ്രകാരം ഒന്നും പിന്തുടരാതെ തങ്ങളുടെ സ്വന്തം ഭാവനയ്ക്ക് അനുസരിച്ച് ചെയ്യുന്ന ആരാധന ചെയ്യുന്നവരുടെ സ്ഥിതി എന്താണ്? അതെ, സത്വരജോ ഗുണങ്ങളിൽ അവരിൽ കാണുന്നത്. അവര് ശാസ്ത്രവിദ്യകൾ കൊണ്ടൊന്നല്ല, അവരുടെ രീതിയിൽ തന്നെ അവര് കുറെ നിയമങ്ങൾ ഉണ്ടാക്കി അവര് തന്നെ സ്വന്തം ഭാവനയിൽ ചെയ്യുന്നു. അപ്പൊ അവരുടെ സ്ഥിതി എന്തായിരിക്കും? അതിൽ രജോ തമോ ഗുണങ്ങളൊക്കെ ഉണ്ടാവും. എന്നിരുന്നാൽ പലർക്കും പല ഗുണങ്ങളായിരിക്കും. ചിലർ രജോ ഗുണം ആകുമ്പോ രജോ ഗുണത്തിലുള്ള ദേവത സങ്കല്പം എടുക്കും, തമോ ഗുണം തമോ ഗുണം എടുക്കും. ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ അവസ്ഥ എന്താണെന്നാണ് അർജുനൻ ചോദിക്കുന്നത്. ഇവിടെ ശ്രദ്ധ അടുത്ത ചോദ്യം, ഇവിടെ ശ്രദ്ധ എന്നാൽ എന്താണ് അർത്ഥമാക്കുന്നത്? ശ്രദ്ധ എന്നാൽ വിശ്വാസം. ഭഗവാനോടുള്ള വിശ്വാസം. ഭഗവാൻ എന്നുള്ള വിശ്വാസം എന്നല്ല, വിശ്വാസം എന്ന് പറയുന്നത് നമുക്ക് ജനറൽ ആയിട്ട് വിശ്വാസം. ശ്രദ്ധ എന്ന് പറഞ്ഞാൽ വിശ്വാസം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ നമ്മളെ വിശ്വാസങ്ങൾ എന്തിനോട് ബന്ധപ്പെട്ടിരിക്കലാണ്? നമ്മളെ വിശ്വാസങ്ങളൊക്കെ ശരിക്കും ദേവനിലോ അതെന്താണ്? എന്ത് ഗുണങ്ങളാണ് നമ്മളായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത്? നമുക്ക് പലതരം ദേവന്മാരെ ആരാധിക്കാനുള്ള ഇത് മനസ്സിൽ വരാനുള്ള കാരണം എന്താണത്? സത്വഗുണം. അതായത് സത്വഗുണമല്ല ഞാൻ പറഞ്ഞ ദേവത. ചിലപ്പോ ദേവന്മാരായിരിക്കും, ചിലപ്പോ അസുരന്മാരൊക്കെ ആരാധിക്കാനുള്ള. അത് ഏത് ഗുണത്തിനോട് ബന്ധപ്പെട്ട്? എത്ര ഗുണങ്ങളുണ്ട്? സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം, അങ്ങനെ 3 ഗുണങ്ങളുണ്ട്. ആ 3 ഗുണങ്ങൾ നമ്മളിൽ ഏതിനാണ് മുന്നിട്ട് നിൽക്കുന്നത്? അപ്പൊ അതേപോലെ തന്നെ നമ്മുടെ വിശ്വാസങ്ങളും അതിനോട് ബന്ധപ്പെട്ടിരിക്കും. നമുക്ക് സാത്വികമായിട്ടുള്ള ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ദേവതാ സങ്കല്പം അതുപോലെ ആയിരിക്കും. നമ്മള് തമോ ഗുണാണെങ്കിൽ നമ്മുടെ ദേവതാ സങ്കല്പം അതുപോലെ ആയിരിക്കും. അതാ പറയുന്നത്. അപ്പൊ നമ്മളെ വിശ്വാസത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവാം നമ്മൾ ഏത് ഗുണമെന്ന്. അല്ലെങ്കിൽ തമോ ഗുണത്തിലുള്ളവര് അതേ രീതിയിലുള്ള വിശ്വാസങ്ങളാണ് ചെയ്യുക. പിന്നെ തന്നെ ശ്ലോകം 4 പറയുന്നത് എന്താണ്? സാത്വികരായ ജനങ്ങൾ ദേവന്മാരെയും രാജസ സ്വഭാവികൾ അസുരന്മാരെയും തമോ ഗുണപ്രധാനികൾ ഭൂതപ്രേതാദികളെയും ആരാധിക്കുന്നു. അപ്പൊ അത് പറഞ്ഞ അപ്പൊ നമുക്ക് 3 ഗുണങ്ങൾ ഉണ്ടെന്ന് അറിയാം നമ്മൾ സാധാരണ ജനങ്ങൾക്ക്. അപ്പൊ അതിൽ സാത്വികമായിട്ടുള്ളവര് ദേവന്മാരെയും രാജസ സ്വഭാവികൾ അസുരന്മാരെയും തമോ ഗുണപ്രധാനികൾ ഭൂതപ്രേതങ്ങളെയും ആരാധിക്കും. ഓക്കെ, ഇനി ഓരോ ഗുണത്തിലുള്ളവരുടെ ഭക്ഷണശീലങ്ങൾ. സത്വഗുണത്തിലുള്ളവരുടെ ഭക്ഷണശീലം, അതേപോലെ തന്നെ നെക്സ്റ്റ് ആരാണ്? രജോ തമോ. അത് ദീർഘായുസ്സും നിലനിൽപ്പിനും തന്നെ ശുദ്ധീകരിക്കുന്നതും ബലം നൽകുന്നതും ആരോഗ്യത്തെയും സംതൃപ്തിയെയും വളർത്തുന്നതും
രസവത്തും സന്തുഷ്ടിയും സംതൃപ്തിയും വളർത്തുന്നതും ആസ്വാദ്യമായ ആഹാരം സാത്വികരുടേത്. സാത്വികർ. അപ്പൊ നമ്മളെ ഭക്ഷണത്തിനനുസരിച്ച് നമ്മൾ സാത്വികനാണെന്ന് നമുക്ക് മനസ്സിലായിരിക്കും. സാത്വികത്തിലേക്ക് കടക്കണമെങ്കിൽ നമ്മളെ ഭക്ഷണ രീതി മാറ്റണം. ചെറുതായിട്ടെങ്കിലും നമ്മൾ ചേഞ്ച് ചെയ്ത് കൊണ്ടുവരണം. അപ്പൊ സാത്വിക ഗുണത്തിലേക്ക് കടന്നതിന് ശേഷമായിരിക്കും നമ്മൾ വിശുദ്ധ സത്വഗുണത്തിലേക്ക് എത്താം. ഓക്കെ. അടുത്ത രജോ ഗുണത്തിനെ പറ്റി രജോ ഗുണത്തിലുള്ള ഭക്ഷണ രീതി എങ്ങനെയാണ്? കയ്പ്, പുളിപ്പ്, ഉപ്പുരസം, കടുത്ത ചൂട് എന്നിവ, വരൾച്ച എന്നിവ കൂടുതലുള്ള ആഹാര പദാർത്ഥങ്ങൾ രാജസീയ സ്വഭാവങ്ങൾ ഇഷ്ടപ്പെടുന്നത്. ഇത് രോഗങ്ങൾക്ക് കാരണമാകും. അത് രോഗങ്ങൾക്ക് കാരണമാണ്. നമ്മൾ ഇപ്പൊ നമ്മ കാണുന്നത് ലോകത്ത് ഏറ്റവും കൂടുതലുള്ളത് ഏത് ഗുണാണ്? രജോ ഗുണമാണ് അല്ലെ? രാജസീയമായിട്ടുള്ളതാണ് നമ്മൾ ഭൗതിക ലോകത്തിൽ കൂടുതൽ കാണുന്നത്. ഭക്ഷണ താമസവും തമോ ഗുണമാണ്. തമോ ഗുണമുണ്ട്. പക്ഷെ ജനറൽ ആയിട്ട് പറയുമ്പോൾ നമ്മൾ രജോ ഗുണമായിട്ടുള്ള വ്യക്തികളാണ്. നമുക്ക് എന്താണ് അതിന് കാരണം? എന്താണ് രജോ ഗുണത്തിന്റെ വേറെ ഗുണങ്ങൾ എന്തൊക്കെയാണ്? ഭക്ഷണത്തിന്റെ രീതി അല്ലാണ്ട് അവരുടെ സ്വഭാവം എന്തായിരിക്കും? യോദ്ധാക്കളൊക്കെ ആസക്തി ഭയങ്കര ആസക്തി ആയിരിക്കും അല്ലെ? ഭൗതികമായിട്ട് ഭയങ്കര ആസക്തി ആയിരിക്കും. ഒന്നിലും തൃപ്തി വരില്ല എല്ലാവർക്കും. അത് നമ്മൾ ഭൗതികത്തിൽ കാണുന്നത് അതാണ് ഏറ്റവും കൂടുതൽ അല്ലെ? ചെറിയൊരു സൈക്കിൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ കാർ വാങ്ങിക്കാൻ, കാർ വാങ്ങിച്ചാൽ ബംഗ്ലാ, അങ്ങനെ നമ്മൾ മാറിക്കൊണ്ടിരിക്കും. എന്തൊരു കാര്യം അങ്ങനെയാണ്. അതാണ് രജോ ഗുണമാണ് ശരിക്കും ഏറ്റവും കൂടുതൽ ഭൗതിക ലോകത്തിൽ നിലനിൽക്കുന്ന പറയുന്നത്. തമോ ഗുണത്തിന്റെ 3 മണിക്കൂറിന് മുമ്പ് പാകം ചെയ്യുന്നതും സ്വാദ് നഷ്ടപ്പെട്ടതും ദുർഗന്ധമുള്ളതും ബുദ്ധിഷ്ടവും തൊടാൻ കൊള്ളാത്തതുമായ ഭക്ഷണം താമസ സ്വഭാവക്കാരുടേത്. ഹരേ കൃഷ്ണ. അപ്പൊ ഇന്ന് തന്നെ നമ്മളെ ഫ്രിഡ്ജ് മാറ്റേണ്ടി വരും നമുക്ക്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശരി, ഓക്കെ. അപ്പൊ അതാണ് പ്രശ്നങ്ങള്. അപ്പൊ താമസം എന്ന് പറഞ്ഞത് 3 മണിക്കൂറിന് മുന്നേ പാകം ചെയ്ത് സാധനം നഷ്ടപ്പെട്ട് ദുർഗന്ധം ഉച്ചിഷ്ടം തൊടാൻ കൊള്ളാത്ത ഭക്ഷണമൊക്കെ താമസിക്കാർ ഇഷ്ടപ്പെടുന്നത്. ഇനി അടുത്തത് അപ്പൊ നമ്മള് ഇപ്പൊ ഫുഡൊക്കെ ഉണ്ടാക്കി ഉച്ചക്കലേക്കുള്ള ഭക്ഷണം കൊണ്ടുപോകില്ലേ? അപ്പൊ അത് 3 മണിക്കൂറിന് ശേഷമല്ലേ കഴിക്കുന്നത് പാകം ചെയ്ത്? നമ്മള് ഇതൊന്നും ചെയ്യാൻ സത്യം തന്നെയാണ്. മനസ്സിലായ? സത്യത്തിനെ നമുക്ക് മാറ്റാൻ പറ്റൂല. സത്യത്തിനെ നമുക്ക് മാറ്റാൻ പറ്റൂല. പക്ഷെ നമ്മള് അതിനനുസരിച്ച് ഇപ്പൊ പറയില്ലേ, എല്ലാ ആചാരങ്ങൾക്കിനും ഇമ്പോർട്ടൻസ് ആണ് നാമം ജപിക്കാന്നുള്ളത്. ഇതെല്ലാം ഞാൻ ചെയ്യും. ഞാൻ കാലത്ത് 3 മണിക്ക് എനിക്കും ഞാൻ എക്സസൈസ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് ഞാൻ വേറെ വർക്ക് പോയി കഴിഞ്ഞാൽ അതുകൊണ്ട് കാര്യമില്ല. ഞാൻ വെജിറ്റേറിയൻ ആണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ താമസിച്ച ഭക്ഷണം അതല്ല. ഏറ്റവും ഇമ്പോർട്ടൻസ് എന്താണ്? നമ്മളെ ഭക്തിയാണ്. ബാക്കിയല്ലാതും അതിലേക്ക് വളർത്തുന്ന കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇപ്പൊ നമുക്ക് അതിന് ചാൻസ് കിട്ടി നമുക്ക് ഓപ്ഷൻ ഇല്ല. നമ്മൾ അത് ചെയ്തേ പറ്റൂ. ചിലർക്ക് വൈകിട്ട് നാമം ജപിക്കാൻ സമയം കിട്ടുള്ളൂ, അല്ലെങ്കിൽ കാലത്ത് കിട്ടൂല. നമ്മൾ നമുക്ക് നിലനിർത്തണമല്ല, സ്വന്തം ധർമ്മം നമുക്ക് നിലനിർത്തേണ്ട ആവശ്യമുണ്ട്. അപ്പൊ നമ്മള് ചില കാര്യങ്ങൾ ചെയ്തേ പറ്റുള്ളൂ. ഓപ്ഷൻ ആണ്. പക്ഷെ ഏറ്റവും ഇമ്പോർട്ടൻസ്, പക്ഷെ ഇത് സത്യമാണ്. ആ സത്യം ഭഗവാൻ പറഞ്ഞു തരുന്നു മാത്രമേ ഉള്ളൂ. മനസ്സിലായി? അങ്ങനെയാണ് ജീവിക്കേണ്ടത് നമ്മള്. അടുത്ത ചോദ്യം ഓരോ ഗുണത്തിലുള്ളവരുടെ യജ്ഞങ്ങള്. ഗുണം നമുക്ക് മറ്റുള്ളവർക്കും ഗുണം കിട്ടണം. ഫലോദ്ദേശമില്ലാതെയും സശ്രദ്ധമായും ഭേദവിധി പ്രകാരം കർത്തവ്യബോധത്തോടെ അനുഷ്ഠിക്കപ്പെടുന്ന യജ്ഞം സ്വാത്വികം. 11 തൊട്ട് 13 വരെയുള്ള ഓരോന്നോരോ. അതെ. ഭൗതികമായ ഏതെങ്കിലും പ്രയോജനത്തിന് വേണ്ടിയോ ഗർവ് കാട്ടാനോ അനുഷ്ഠിക്കപ്പെടുന്ന യജ്ഞം രാജസം. വേദോക്തി വിധികൾ അനുസരിക്കാതെയും പ്രസാദ വിതരണം, മന്ത്രോച്ചാരണം, പൂജാരിക്ക് ദക്ഷിണ എന്നിവ കൂടാതെയും വിശ്വാസമില്ലാതെയും ചെയ്യപ്പെടുന്ന തമോ ഗുണമാണ് അല്ലെ? അപ്പൊ നമ്മള് യജ്ഞങ്ങള് പറയുമ്പോൾ അതില് പറയുന്നുണ്ട് എന്താണ്? അമ്പലത്തിലോ പള്ളിയിലോ പോകുന്നതിന് കർത്തവ്യബോധത്തോടെ ആയിരിക്കണം. ഭഗവാനെ വന്ദിക്കാനും പുഷ്പങ്ങൾ അർപ്പിക്കാനും അങ്ങനത്തെ കാര്യങ്ങൾ ആയിരിക്കണം. പിന്നെ ധനലാഭത്തിന് വേണ്ടി ഈശ്വരാരാധനയ്ക്ക്, പിന്നെന്താണ് നമ്മള് ഭഗവത് പൂജനത്തിന് വേണ്ടി ആയിരിക്കണം ക്ഷേത്ര സന്ദർശനം എന്നാ പറയുന്നത്. അപ്പൊ അത് നമ്മളിപ്പോ അപ്പൊ ഞാൻ ചോദിക്കണം, അപ്പൊ ഇനി നമ്മ ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യാ? നമ്മളെന്താ പ്രാർത്ഥിക്കേണ്ടത്? ഇനി ഭക്തി ഉണ്ടാവണം എന്ന് നമ്മ പ്രാർത്ഥിക്കും. കാരണം എന്താണ്?
നമുക്കിപ്പോ മനസ്സിലായി. കിട്ടാൻ വേണ്ടിട്ട് ഇപ്പൊ മനസ്സിലായി. അതിന്റെ കാരണം പറയണം. അതും ഇതും വേണമെന്നൊന്നും പറയണ്ട. അതെന്താ, നമുക്ക് അത് ഇത് ആഗ്രഹം ഉണ്ടല്ലോ, നമുക്ക് ഉള്ളിൽ പല ആഗ്രഹങ്ങളുണ്ട്. ഭഗവാൻ സാധിച്ചു തരുമെന്നുള്ള വിശ്വാസം. ഭഗവാനെ സ്തുതിക്കുമ്പോ ഭഗവാൻ നടത്തിത്തരും. ഭഗവാൻ എല്ലാം സാധിച്ചു തരുമെന്നുള്ള വിശ്വാസം. ഭഗവാൻ ഏത് സാധിച്ചു തരുന്നുള്ള വിശ്വാസം നമ്മളിലുണ്ട്. ദൃഢമായ വിശ്വാസം, ഭഗവാനില് ദൃഢമായ അറിവ്, ഭഗവാനെ കുറിച്ചുള്ള എല്ലാ വിഷമങ്ങളും അല്ലെങ്കിൽ മക്കളെ കുറിച്ച് അതെല്ലാം ഭഗവാന്റേതായിട്ട് സങ്കല്പിക്കുന്നു. ഭക്തി കിട്ടണമെന്ന് പറയുന്നത് ഒരു ആവശ്യമല്ലേ? ആ, അതായത് സിമ്പിൾ ആയിട്ട് പറയാന്ന് വെച്ച് കഴിഞ്ഞാല് ഇത്രേ ഉള്ളൂ. ഭഗവാനെ കിട്ടിക്കഴിഞ്ഞാൽ എല്ലാതും കിട്ടി നമുക്ക്. മനസ്സിലായോ? നമ്മളെടുത്ത് പല സാധനങ്ങൾ ഇരിക്കണം. ഒരു 10ന്റെ നോട്ട് ഇരിക്കണ്ട, 200ന്റെ നോട്ട് ഇരിക്കണ്ട, 1000ന്റെ നോട്ട് എടുക്കണം. നമ്മളെന്റെ 100ന്റെ നോട്ട് എടുക്കാൻ വേണമെങ്കിൽ 1000ന്റെ നോട്ട് കൊണ്ട് എടുത്താ പോരെ. മനസ്സിലായോ? അത് തന്നെയാണ് അർജുനൻ ചെയ്ത അത് തന്നെയല്ലേ. അതെ അതെ അതെ, മനസ്സിലായ? ഭഗവാനെ തെറ്റാണ്ട് എടുക്ക, ബാക്കിയൊന്നും നോക്കേണ്ട ആവശ്യമില്ല. അതന്നെ ഭക്തി കിട്ടിക്കഴിഞ്ഞാൽ എല്ലാതും ആയി. കാരണം ഭക്തിയുടെ അടുത്താണ് ആരാണ്? ഭഗവാന്റെ അടുത്താണ് ആരും ഉള്ളത്? ലക്ഷ്മി ദേവി ഉള്ളത്. ഐശ്വര്യദേവത ലക്ഷ്മി ദേവി ഭഗവാന്റെ അടുത്താണ് അല്ലേ? ഭഗവാന് കിട്ടിക്കഴിഞ്ഞാൽ ലക്ഷ്മി ദേവി കൂടി ഉണ്ടാവും. മനസ്സിലായോ? ഹരേ കൃഷ്ണ. അപ്പൊ ഇപ്പെല്ലാം ചേസ് ചെയ്യുന്ന നേരെ തിരിച്ചല്ലേ? എന്താ ധനത്തല്ലേ, ഭഗവാനല്ലല്ലോ വിളിക്കും. അതാണ് പറഞ്ഞ, നമ്മ ഭഗവാനെ വിളിക്കാം. നമ്മ പറഞ്ഞല്ലേ 4 തരം സുഹൃത്തുക്കളെ പറ്റി പറയുമ്പോ ഭഗവാനെ വിളിക്കാനല്ലേ പറയണം. അപ്പൊ ആർക്കെങ്കിലും അത് ഇഷ്ടപ്പെടുവോ? ഭഗവാന്റെ ഭാര്യ ആരെങ്കിലും ഇഷ്ടപ്പെടുവോ? അതുകൊണ്ട് ഭഗവാൻ അത് തരൂല എളുപ്പത്തിൽ. ഭഗവാനുള്ളിടത്ത് അഷ്ടലക്ഷ്മി ഉണ്ടെന്നാ പറയുന്നത്. അതാണ് ഭഗവാനെ. ഹരേ കൃഷ്ണ പ്രഭു. അപ്പൊ ഭഗവാനെ വിളിച്ചാല് ധനവും കൂടെ വരും എന്നാണ്. അതെ, അതെ കിട്ടും. അത് ഭഗവാൻ പറയുന്നുണ്ടല്ലേ, ഞാൻ അവർക്കുള്ള നിലനിർത്തുന്നും പറയുന്നുണ്ടല്ല. മനസ്സിലായില്ലേ? അപ്പൊ നമ്മൾക്കൊന്നും പോയില്ല. അപ്പൊ ഒരു ലെവൽ എത്തിക്കഴിഞ്ഞാല് ഭഗവാൻ എല്ലാതും കളയും. നമ്മളിരിക്കുന്നു നമ്മളെ മാത്രം കൊണ്ടുപോവാണ് ഒരു പോയിന്റിൽ എത്തുന്നവരെ. അതേവരെ ഭഗവാൻ പലരും നമുക്ക് തരും. ലാസ്റ്റ് അതാണ് നാരദ മഹർഷിയുടെ കഥ. അല്ലാതെ ഈ ഭക്തി തരണേന്ന് പറയുന്നത് ഒരു ആഗ്രഹം ചോദിക്കലല്ലേ? അതെ, നമ്മളെ ആഗ്രഹമാണ്. നമ്മളെ ആഗ്രഹം എന്ന് പറഞ്ഞ നമുക്ക് ഒരേ ഒരു ആഗ്രഹമുള്ളൂ ജീവിതത്തില്. നമ്മളെ ആഗ്രഹം എന്തുട്ടാ? മനുഷ്യന് നമുക്ക് ആഗ്രഹമുള്ളൂ, ആഗ്രഹത്തിന് വേണ്ടി തന്നെയാണ്. ആ ആഗ്രഹം എന്ന് പറഞ്ഞത് ഭഗവാനെ സേവിക്കാന്നുള്ള ആഗ്രഹമാണ്. ഇപ്പൊ ഗോപികന്മാരെന്താണ്, അവർക്ക് എന്താ ആഗ്രഹം? അപ്പൊ ത്രിഗുണങ്ങളുമായിട്ട് ബന്ധപ്പെട്ടല്ലേ നമ്മുടെ ആഗ്രഹങ്ങൾ. ഭക്ഷണം ശരിയായില്ലെങ്കിൽ ഒന്നും ശരിയാവൂല. അതെ, ത്രിഗുണങ്ങളായിട്ട് ബന്ധപ്പെട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മളെ എല്ലാ കർമ്മങ്ങളെയും ഭസ്മീകരിച്ച് കളയാനുള്ള പവറ് നമ്മുടെ ഭഗവാനുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ നാമജപത്തിനുണ്ട്. ഏറ്റവും താഴ്ന്നുള്ള ഏത് ഇതാണെങ്കിലും കുലവും ഒന്നും പറയണില്ല, ആർക്ക് വേണമെങ്കിലും ഭഗവാന്റെ നാമം ജപിക്കാം, ഭഗവാൻ ആരാധിക്കാം. അതിന് പത്രം പുഷ്പം ഫലം തോയം ഭക്തി പ്രയച്ചിത്. എന്നോട് ഭക്തിയോട് ആരാധിക്കണം. അതോട് അതില് വെജിറ്റേറിയൻ ആണോ കുലമാണോ ഇതൊന്നും അവിടെ പ്രശ്നമല്ല. ഭഗവാനെ ആരാധിച്ചു വരുമ്പോ നമ്മളിൽ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അതിന് നമ്മളത് അതിനൊന്നും ആദ്യം പ്രയോറിറ്റി കൊടുക്കാത്തത്. പിന്നെ പതുക്കെ നമ്മൾ പ്രയോറിറ്റി കൊടുത്താൽ അത്രയും ബെറ്റർ. പറയില്ലേ, ചില കാര്യങ്ങൾ നമ്മളെ കൂടി ഉണ്ടായി കഴിഞ്ഞാൽ അത് അത്രയും ബെറ്റർ ആണ്. നമ്മളൊന്നും കൂടെ സ്പീഡിൽ റിക്കവർ ചെയ്യാന്ന് പറയില്ലേ. നമ്മൾ പഥ്യം അല്ല, നമ്മളൊരു ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ഡോക്ടർമാർ പഥ്യം എഴുതി തരും. ഇന്നത് കഴിക്കാൻ പാടില്ല, ഇന്നത് കഴിക്കാം. മരുന്ന് എന്തായാലും കഴിക്കണം നമ്മൾ. അപ്പൊ നമ്മൾ മെഡിസിൻ കഴിച്ചുകൊണ്ടിരിക്കണം. അപ്പൊ അതിൽ കൂടെ അവർ ഇന്ന പഥ്യങ്ങളും ഉണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങളുടെ അസുഖം പെട്ടെന്ന് മാറും. ഇതാണ് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാതും. അതൊന്നും ചിന്തിച്ചാൽ മതി. അപ്പൊ അല്ലാതെ എല്ലാം ക്ലിയർ ആവും. ഹരേ കൃഷ്ണ. ഭക്തി ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ ഒന്നിൻ്റെയോടും ആഗ്രഹം ഉണ്ടാവത്തില്ല. ഭക്തിയുടെ ലെവല് കൂടും തോറും ആഗ്രഹങ്ങൾ കുറഞ്ഞുകൊണ്ടിരിക്കും. ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ കുറയും, ആത്മീയമായിട്ടുള്ള ആഗ്രഹങ്ങൾ കൂടിക്കൊണ്ടിരിക്കും. അതാണ് അതിന്റെ പ്രത്യേകത. അത് നമുക്ക് ഒറ്റയടിക്ക് കിട്ടില്ല. നമുക്ക് പറഞ്ഞില്ല, അത് പെട്ടെന്നാണ്. അത് അതിന് സാധന ഭക്തിയാണ് നമ്മൾ ചെയ്യണത്. ഇപ്പൊ നമ്മൾ ചെയ്യണത് സാധന ഭക്തിയാണ്. ഫസ്റ്റ് സ്റ്റേജിലാണ് നമ്മൾ അനുഷ്ഠാനങ്ങൾ ചെയ്യണം. ഇപ്പൊ നമുക്ക് പറയില്ല, വലിയൊരു കരോട്ട ബ്ലാക്ക് ബെൽറ്റ് ആവണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്നാവാൻ പറ്റില്ല അല്ലെ. അവൻ ആദ്യം തന്നെ ഫിസിക്കൽ ട്രെയിനിങ് ചെയ്ത് അങ്ങനെയാണ് അല്ലെ. ഒരു IAS ഓഫീസർ ആണെങ്കിലും അത് സ്റ്റെപ്പ് ഉണ്ട്. എന്ന് പറഞ്ഞ പോലെയാണ് ഭക്തി.
പ്രഭുജി ഒരു കാര്യം പറഞ്ഞോട്ടെ. ആ. ഈ നാരായണീയത്തിൽ ഇങ്ങനെ പറയുന്നു, ഭഗവാന്റെ അടുത്തിരിക്കുന്ന മഹാലക്ഷ്മി തന്റെ ഭക്തരെ പോലും മറന്നാണ് അവിടെ ഇരിക്കുന്നതെന്നാ. അതാണ് ഇരിക്കുള്ളത്. ഭഗവാൻ ആരാണ്? ഭഗവാൻ എന്ന് വെച്ചാ പിന്നെ കൃഷ്ണൻ. ഐശ്വര്യദേവൻ ലക്ഷ്മിയുടെ ആരാണ്? ഭർത്താവ്. ഭർത്താവിന്റെ അടുത്തല്ല ഭാര്യ അല്ല, ഇരിക്കുള്ളൂ. അപ്പോഴാ ഭഗവാനിൽ ആകൃഷ്ടയായിട്ട് അങ്ങനെ അങ്ങ് ഇരിക്കുക. ഭക്തരെ പോലും മറന്നങ്ങനെ ഇരിക്കുവെന്നാ ഞങ്ങൾ അത് പഠിച്ചിട്ടുണ്ട്. ശരിയാണ്. അതാണ് ദേവി എന്ന് പറഞ്ഞ ഭക്തരെ മറന്നു പോകും. ഭഗവാൻ ഭക്തരെ മറക്കൂല. മനസ്സിലായോ? നമ്മൾ പഠിച്ചെന്താ? ഭക്തന്റെ ഉള്ളിലാണ് ഞാൻ ഇരിക്കുന്നതെന്ന് ഭഗവാൻ പറയുന്നത് അല്ലേ? അതിന്റെ ഒരു കഥ നമുക്കറിയാം. ഭക്തന്മാരെയാണ് ഏറ്റവും പ്രിയം. മനസ്സിലായോ? അപ്പൊ കാര്യം മനസ്സിലായില്ലേ നമ്മൾ ആരെടുത്തും ചെല്ലണ്ടെന്ന്? അതില് നമ്മളെ കുചേലന്റെ കഥ പറയുമ്പോൾ നമുക്കറിയാല ഭഗവാൻ എല്ലായിടത്തും കൊടുക്കണ് അല്ലേ? കൈ പിടിക്കുന്ന ആരാണ്? പിടിക്കുന്നുണ്ട്. മനസ്സിലായില്ലേ? അപ്പൊ ഭഗവാൻ ഭക്തർക്ക് എന്നും ഭഗവാൻ തന്നെ എടുത്തു കൊടുക്കണം. അതിന് പല ഉദാഹരണങ്ങളും നമുക്ക് കാണാൻ പറ്റും. കാരണം മഹാഭാരത യുദ്ധത്തിൽ തന്നെ സ്വന്തം നിയമങ്ങൾ തെറ്റിച്ചിട്ടാണ് യുദ്ധത്തിന് പോണത്. ആർക്ക് വേണ്ടി? അർജുനന് വേണ്ടി, ഭക്തന് വേണ്ടി. അതാണ് ഭഗവാൻ. അപ്പൊ നമ്മ ഭഗവാനോട് പ്രാർത്ഥിക്കേണ്ടത് ഭക്തി മാത്രമാണ്. അതിലെല്ലാം കിട്ടും. ഓക്കെ, അടുത്തത് എന്താണ്? ഇപ്പൊ യജ്ഞങ്ങൾ മൂന്ന് പറഞ്ഞല്ലേ? ഞാൻ അടുത്തത് ഓരോ ഗുണത്തിലുള്ളവരുടെ ദാനം അല്ലെ? ദാനം പറഞ്ഞു. കർത്തവ്യബോധത്തോടെ പ്രതിഫലേച്ഛ കൂടാതെ അർഹിക്കുന്നവർക്ക് കൊടുക്കുക. കൂടാതെയും സ്ഥലത്ത് വെച്ച് വേണ്ടുന്ന കാലത്ത് ചെയ്യപ്പെടുന്ന 20ാമത്തെ ശ്ലോകം. 21-22. 21ഉം 22 പേര്. അപ്പൊ ആദ്യത്തെ 20ാമത്തെ ശ്ലോകത്തിലും അതിൽ പറഞ്ഞത് കർത്തവ്യബോധം ഇല്ലാതെയും പ്രതിഫല ഇച്ഛയും കൂടാതെ ഉചിത സ്ഥലത്ത് വെച്ച് വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക് ചെയ്യുന്ന ദാനമാണ് കർത്തവ്യബോധത്തോടെ. അത് ഞാൻ കൊടുക്കണം അല്ലെ? അതാണ് കർത്തവ്യം എന്ന് പറഞ്ഞാൽ എന്റെ ഡ്യൂട്ടിയാണ് എന്നുള്ള രീതിയിൽ. അതെന്ന് പറഞ്ഞാൽ അതില് ഭാവാർത്ഥത്തിൽ പറഞ്ഞ ആധ്യാത്മിക കർമ്മങ്ങൾ ഏർപ്പെട്ട് നൽകുന്ന ദാനം വൈദ്യശാസ്ത്രം നിർദ്ദേശിക്കുന്നത് അപ്പൊ നമ്മൾ ആത്മീയമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ ഉപയോഗിക്കണം. നമ്മുടെ അതിലാണ് ഇപ്പൊ അടുത്ത് വരുമ്പോ ഭക്തിരസാമൃതം, സിന്ധു ഉപദേശാമൃതം നമ്മൾ പഠിക്കാൻ പോകണം. അപ്പൊ അതില് ഈ 2 ഗ്രന്ഥങ്ങളും രചിച്ചത് അപ്പൊ വ്യാഖ്യാനങ്ങൾ തന്നെ വേദഗ്രന്ഥങ്ങളുടെ. അപ്പൊ അത് പറയുമ്പോൾ അതില് ശ്രീരൂപ ഗോസ്വാമിയാണ് രചിച്ചിട്ടുള്ളത്. അപ്പൊ രൂപഗോസ്വാമിയുടെ കഥ പറയുമ്പോൾ അദ്ദേഹം വളരെ വലിയ അന്നത്തെ ഒരു രാജാവിന്റെ, അതൊരു 500-600 വർഷം മുന്നത്തെ കാര്യമാണല്ല. അപ്പൊ അന്ന് മുസ്ലിംസ് ആയ നവാബാണ് ഭരിച്ചിരുന്നിരുന്നത്. അപ്പൊ അവര് ശരിക്കും ഇവർ രണ്ടുപേരും, അത് സനാതന ഗോസ്വാമിയും രൂപഗോസ്വാമി, 6 ഗോസ്വാമികളുണ്ട് ശരിക്കും ചൈതന്യ മഹാപ്രഭുവിന്റെ കൂടെ തന്നെ. അപ്പൊ ഈ 6 ഗോസ്വാമികൾ ശരിക്കും വൃന്ദാവനത്തിലാണ് അവരെ ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിൽ 2 ഗോസ്വാമിമാര് മെയിനായിട്ട് രൂപഗോസ്വാമി, സനാതന ഗോസ്വാമി. ഇവര് രണ്ടുപേരും നവാബിന്റെ അടുത്ത മന്ത്രിമാരായിരുന്നു. അവര് ബ്രാഹ്മണർ തന്നെ ആയിരുന്നു. പിന്നെ ആ സമയത്ത് യുദ്ധം കാര്യങ്ങളും ഉണ്ടാകുമ്പോ പിന്നെ അവര് ഇതാവല്ലേ കൺവേർട്ട് ആയിട്ട് അവര് നവാബിന്റെ മന്ത്രിമാരായിരുന്നു. പിന്നെയാണ് ചൈതന്യ മഹാപ്രഭുവിനെ കണ്ടുമുട്ടുന്നതും പിന്നെ അവിടുത്തെ എല്ലാവരും സ്റ്റോപ്പ് ചെയ്ത് ചൈതന്യ മഹാപ്രഭുവിന്റെ കൂടെ വരുന്നത്, ശിഷ്യസന്ധി സ്വീകരിക്കുന്നത്. അന്ന് അവർക്ക് ഉണ്ടായിരുന്ന എല്ലാതും, അതായത് അതിന് രൂപഗോസ്വാമിയുടെ അഭിപ്രായത്തിൽ അതെന്ന് പറഞ്ഞത്, നമ്മളെ ജീവിതത്തിൽ നമ്മൾ പൈസയുടെ കുറച്ചെങ്കിലും ഭഗവാന്റെ കാര്യങ്ങൾക്ക് ഉപയോഗിക്കണം. പക്ഷെ രൂപഗോസ്വാമിയുടെ ഇതനുസരിച്ച് അത് നിങ്ങൾ പഠിക്കുമ്പോൾ 50% ആണ് പറയുന്നത്, ഇല്ല. പിന്നെ 25% നമ്മളും 25% ബന്ധുമിത്രം. അധികം അത്ര ഇമ്പോർട്ടൻസ് ആണ് ഇതിന് കൊടുക്കണം. അപ്പൊ മിനിമം നമ്മൾ കാര്യങ്ങൾ ചെയ്യേണ്ട ആത്മീയ കർമ്മങ്ങൾ ചെയ്യുന്നവർക്ക് അവർക്ക് കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ പാവങ്ങൾക്ക് നമ്മൾ എന്തായാലും ചെയ്യണം. അനുകമ്പ ചെയ്യണത് ദാനം ഉചിതം, അത് സാത്വികമാണ്. പാവങ്ങൾക്ക് നമ്മൾ കൊടുക്കുന്നത് സാത്വികമാണ്. പക്ഷെ അതിലൊരു കാര്യം പറയണത് ഇത്രയുള്ളൂ, നമ്മളത് അവരെ അത് ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്ന് നമ്മൾ ശ്രദ്ധിക്കണം. പാവങ്ങൾക്ക് നമ്മൾ കൊടുക്കുന്ന ദാനം സാത്വികമായിട്ടുള്ള ദാനമാണ്, അതെപ്പോഴും ശ്രദ്ധിക്കണം. അടുത്തത് 21 പറയുന്നത് ഫലം പ്രതീക്ഷിച്ചോ പ്രത്യുപകാരം പ്രതീക്ഷിച്ചോ പൂർണ്ണ മനസ്സില്ലാതെ ചെയ്യുന്നത് രജോഗുണം, രാജസികമായിട്ട് എന്തെങ്കിലും ഫലം പ്രതീക്ഷിച്ചിട്ട് അല്ലെ? അതാണ് നമ്മൾ പറഞ്ഞത് നമ്മൾ. ഓക്കെ, അടുത്തത് ഏതാണ്?
ഉചിതമില്ലാത്ത കാലത്തും കാലത്ത് അഭിശുദ്ധമായ സ്ഥലത്ത് അർഹതയില്ലാത്തവർക്ക് കൊടുക്കുന്ന ദാനം താമസം. അർഹതയില്ലാത്തവർ അതിൽ വരുന്ന ലഹരി പദാർത്ഥങ്ങളൊക്കെ ഉപയോഗിക്കുന്നവര് അവർ ചിലപ്പോൾ നമ്മളെ അടുത്ത് തന്നിട്ട് വേറെ കരഞ്ഞും ഒക്കെ പറഞ്ഞു അത് അങ്ങനെയാണ് ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞു നമ്മള് ഒന്നിരുന്ന് കൊടുത്തു കഴിഞ്ഞാൽ അതിന്റെ ഇത് ആ കർമ്മം നമുക്ക് കിട്ടുന്ന പറഞ്ഞു. അപ്പൊ നമ്മൾ കൊടുക്കണ കാര്യങ്ങള് ശ്രദ്ധിച്ച് ചെയ്യണം. പല പ്രാവശ്യം പറ്റിയിട്ടുണ്ട്. പ്രഭുജി ഒരു കാര്യം ചോദിക്കട്ടെ, നമ്മൾക്ക് ഇപ്പൊ ഓരോ ഗ്രൂപ്പിലും അങ്ങനെയൊക്കെ വരും, ഇങ്ങനെ വയ്യാതെയൊക്കെ ആകുമ്പോഴേ ഇത്ര ഇങ്ങനെ ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞിട്ട് നമുക്ക് QR കോഡും അങ്ങനത്തെ ഒക്കെ അയച്ചു തരും. ഇത്ര രൂപ നമുക്ക് ഇഷ്ടമുള്ള 100 രൂപയാണെങ്കിലും 10 രൂപയാണെങ്കിലും കൊടുക്കാന്നുള്ളൊരു ഇത് അതാണോ അതോ നമ്മൾ അമ്പലത്തിൽ ചെയ്യണ അർച്ചനകളും കാര്യങ്ങളും അത് ഏതാണ് അതില് ദാനത്തില് വരിക? ദാനത്തില് ഇതിൽ പറഞ്ഞ ആദ്യത്തില് രണ്ടും ദാനത്തിൽ വരും. ആദ്യത്തെ രണ്ടും സാത്വികം. ഏത് പാപങ്ങൾക്ക് ഉപകാരം ചെയ്യുന്നതും ക്ഷേത്രങ്ങളിൽ ചെയ്യുന്നതും രണ്ടും ഒരേ തന്നെയാണ്, രണ്ടും ദാനം തന്നെയാണ്. നമ്മൾ അന്നദാനത്തിന് കൊടുക്കില്ലേ? അപ്പൊ അന്നദാനം കൊടുക്കണ നല്ലത് തന്നെയാണ്, അന്നദാനത്തിന് കൊടുക്കണ നല്ലത് തന്നെയാണ്. പക്ഷെ അത് നമ്മൾ അതിനെ കൂടെ സ്ക്രൂട്ടനൈസ് ചെയ്ത് നോക്കുമ്പോൾ കറക്റ്റ് ഏതിലേക്കാണ് അത് പോണെന്ന് വെച്ചാൽ അതിലേക്ക് കൊടുക്കാം. ചില ക്ഷേത്രങ്ങൾ എന്ന് പറഞ്ഞ വെറും ഞാൻ ജനറൽ ആയിട്ട് പറയണം, ചിലപ്പോൾ വെറുതെ ചെയ്യുന്ന ക്ഷേത്രങ്ങളായിരിക്കും. അപ്പൊ അതിനേലും നല്ലത് എന്താ, അങ്ങനത്തെ ഉള്ള സാധാരണ അത്രയും ബുദ്ധിമുട്ടുള്ള ഒരു കൊടുക്കണായിരിക്കും ബെറ്റർ. ചിലപ്പോ അത് വരും തട്ടിപ്പായിരിക്കും. അപ്പൊ അതിന് നല്ലത് അന്നദാനത്തിന് കൊടുക്കണായിരിക്കും നല്ലത്. മനസ്സിലായി? അപ്പൊ നമ്മളെ യുക്തിക്ക് അനുസരിച്ച് ചെക്ക് ചെയ്തിട്ട് വേണം നമ്മൾ ദാനം കൊടുക്കണം. അത്രേ ഉള്ളൂ. നമ്മൾക്ക് ബോധ്യമുള്ളവർക്ക് കൊടുക്കാമല്ലോ. ബോധ്യമുള്ളവർക്ക് കൊടുക്കണം. അത് ക്ഷേത്രങ്ങളിലാണെങ്കിലും അല്ലെങ്കിൽ നമ്മളെ സാധാരണ സാമ്പത്തികമായിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നമുള്ളവർ അത് നമ്മൾ കറക്റ്റ് നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ ആർക്ക് വേണമെങ്കിലും കൊടുക്കാം. അത് നമ്മുടെ യുക്തിക്ക് വിട്ടു. അതിന് 2 കാര്യം പറഞ്ഞിട്ടുള്ളത്. കർത്തവ്യ ബോധം എന്നോടെ പ്രതിഫലം. അപ്പൊ കർത്തവ്യം നമ്മളെ കയ്യിലാണ് കൺട്രോൾ. നമുക്ക് നമ്മളെ ഓപ്ഷനാണ് അത് ചെയ്യാനുള്ളത്. നമ്മൾ ശ്രദ്ധിക്കുന്നത് മാത്രമേ ഉള്ളൂ. ഭഗവാൻ പറഞ്ഞിട്ടുണ്ടല്ലോ എല്ലാം ചിന്തിച്ചിട്ട് ചെയ്യണമെന്ന്. ഭഗവാൻ പറഞ്ഞിട്ടുണ്ടല്ലോ ചിന്തിച്ചിട്ട് ചെയ്യണമെന്ന്. നമുക്ക് ആലോചിക്കാനുള്ള പവർ ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ആലോചിച്ച് ചെയ്യണം. നമ്മളൊരു അവജ്ഞ, അതാണ് 3ാമത്തെ കാര്യം പറയുന്നത്. 3ാമത്തെ എന്താ വായിക്കുന്നത്? പറഞ്ഞത് എന്താണ്? അനർഹതർക്ക് നല്ലപ്പെടുന്ന ആദരവ് കൂടാതെ അവജ്ഞയോടും കൂടി നൽകരുത്. അതെന്തെങ്കിലും ആയിക്കോട്ടെ എന്നുള്ള രീതിയിൽ നമ്മൾ കൊടുക്കുക, അങ്ങനെ കൊടുക്കരുത്. കുറെ പറഞ്ഞാലോ അന്നെ പിടിച്ചോ എന്നുള്ള രീതിയിൽ അങ്ങനെയൊന്നും നമ്മൾ ദാനം ചെയ്യരുത്. അത് കറക്റ്റായിട്ട് അറിഞ്ഞിട്ടില്ലെങ്കിൽ നമ്മൾ വെക്കാം. നമുക്ക് എപ്പോഴും അങ്ങനത്തെ ഒരു ചാൻസ് കിട്ടുന്നു, അപ്പൊ ദാനം ചെയ്യാം. അടുത്തത് ഏതാ? ഓരോ ഗുണത്തിലുള്ളവരുടെ തപസ്. തപസ്സിനെ പറ്റി പറയണം. വായിച്ചോളൂ. സാത്വികം പരിഗണിച്ചതേ ഫലത്തിൽ കാണിച്ചിരിക്കുന്നത് ദൃഢചിത്തമുള്ള ഭഗവാന് വേണ്ടി ആധ്യാത്മിക വിശ്വാസത്തോടെ ബഹുമതിക്ക് വേണ്ടി ചെയ്യുന്നത് രാജസം. ഫലോദ്ദേശം കൂടാതെ തത്ത് എന്ന് ഉച്ചരിച്ചുകൊണ്ട് വേണം ഒരാൾ ദാനം. അതാണോ ഭഗവാന് വേണ്ടി ആധ്യാത്മിക വിശ്വാസത്തോടെ ചെയ്യുന്നത് സാത്വികം. ഏതാ ശ്ലോകം? 17 കാമം, ആസക്തി എന്നിവയിൽ പ്രേരിതനായി അഹംഭാവത്തോടുകൂടി ശരീരത്തിലെ ഭൗതിക മൂലകങ്ങളുടെയും ശരീരത്തിൽ കുടികൊള്ളുന്ന പരമാത്മാവിനെ തന്നെ ദ്രോഹിച്ചുകൊണ്ട് ശാസ്ത്രത്തിൽ പറയാത്ത രീതിയിൽ തപസ് ചെയ്യുന്നു. അതാണ്. അതായത് 3 വിധം തപസ്സുകൾ പറയുമ്പോ 17 പറയണത് എന്ന് വെച്ച് കഴിഞ്ഞാൽ പരമപുരുഷന് വേണ്ടി മാത്രം അനുഷ്ഠിച്ചു പോന്ന സാത്വികം. പരമപുരുഷന് വേണ്ടി നമുക്ക് എന്തെങ്കിലും ബഹുമതി ആരാധന കിട്ടണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് രാജസ്യമായിട്ടുള്ള തപസ്സാണ്. പിന്നെ സ്വയം പീഡിപ്പിച്ച് അന്യരെ പരിപേൽപ്പിക്കാൻ എന്നുള്ള രീതിയിൽ തപസ് ചെയ്യണമെങ്കിൽ അത് തമോ ഗുണമാണ്. 17, 18, 18, 19 ശ്ലോകങ്ങൾ. സ്വയം പീഡിപ്പിക്കാനും സ്വയം പീഡിപ്പിച്ച് മറ്റുള്ളവരെ ഉപദ്രവിക്കാനും. ഇപ്പൊ രാവണനും ഹിരണ്യകശിപ്പൊക്കെ ചെയ്ത തപസ്, അതൊക്കെ അതിന് താമസികമായിട്ടുള്ള തപസ്സുകൾ. പിന്നെ ഓം തത് സത്ത് 3 വിധം തപസ്സുകൾ. 3 വിധം തപസ്സുകൾ അതല്ല തപസ്സുകൾ എന്ന് പറഞ്ഞാൽ എന്താണ്? സാത്വികമായിട്ടുള്ള, രാജസ്യമായിട്ടുള്ള, താമസികമായിട്ടുള്ളത്. ഓക്കെ. പിന്നെ ഓം തത് സത്ത് എന്തിനെ സൂചിപ്പിക്കുന്നു? അല്ലെങ്കിൽ പരമപുരുഷൻ.
അതിന് ഭഗവാനാണ് സൂചിപ്പിക്കുന്നത്. ഭഗവാന്റെ സവിശേഷ നാമമെത്ര ഓം തത് സത്. വേദസുഖം ഓം എപ്പോഴും എല്ലായ്പ്പോഴും കാണാം. സമർപ്പിക്കുന്നു എന്നുള്ള ഭഗവാൻ അങ്ങനല്ലേ ഉദ്ദേശിക്കുന്നത്? ഓം തത് സത് അത് 3 വേർഡുകൾ തന്നെയാണ്, ഞാൻ പറഞ്ഞില്ല, 3 വേർഡുകളാണ്. ഒന്ന് ഭഗവാന്റെ സവിശേഷ നാമധേയത്തെ സൂചിപ്പിക്കുന്നു. ഭഗവാന്റെ സവിശേഷത നാമധേയം എത്ര ഓം തത് സത്. പ്രഭുജി ഇങ്ങനെ വേണ്ടത് ഓം വിഷ്ണുവിന് വേണ്ടി തത് പ്രവൃത്തി സത്ത് നിരവേശ സ്വഭാവം. ശരിക്കും ഓം തത് സത്ത് എന്നുള്ള വേർഡ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാന്റെ സവിശേഷ നാമധേയം എത്ര ഓം തത് സത്. എല്ലാം ഭഗവാന് സമർപ്പിക്കുന്നു, എല്ലാതും ഭഗവാന് സമർപ്പിക്കുന്നു എന്നുള്ളൊരു മീനിങ് ആണ്. നമ്മൾ അതിൽ നിന്നൊന്നും പ്രതീക്ഷിക്കുന്നില്ല, ഞാൻ ചെയ്യുന്നത് ഭഗവാന് വേണ്ടിയാണ്. 23 ഭാവാർത്ഥത്തിന്റെ ലാസ്റ്റ് പകുതിയിലുണ്ട്. 23 ഭാവാർത്ഥത്തിലെ ആദ്യത്തെ പാരഗ്രാഫിൽ തന്നെ ലാസ്റ്റ് ഉണ്ട്. ആദ്യത്തെ പാരഗ്രാഫിൽ ലാസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആധ്യാത്മിക ശ്ലോകം 23. പിന്നെ ശ്ലോകം 28 എന്താണ് പറയുന്നത്? ശ്രദ്ധയില്ലാത്ത യജ്ഞം, തപസ്സ, ദാനം, പ്രവൃത്തി ഇവയെല്ലാം അസത്ത് എന്നറിയപ്പെടുന്നു. അസത്തിനെ കുറിച്ച് പറയും. ഇഹത്തിലും പരത്തിലും ഒരു പ്രയോജനവും വിശ്വാസമില്ലാതെയുള്ള പ്രവൃത്തി അസത്താണ്. വിശ്വാസം ചെയ്യരുത്. യജ്ഞവും ദാനവും തപസ് അതാണ് പറയുന്നത്. നമുക്ക് പൂർണ്ണ വിശ്വാസം ഇല്ലാതെ എന്ത് ചെയ്യണം, അത് ദാനം ചെയ്താലും യജ്ഞം ചെയ്താലും അതേപോലെ തന്നെ തപസ് ചെയ്താലും അത് അസത്തായിരിക്കും. വിശ്വാസമാണ് ഇമ്പോർട്ടന്റ്. ഭഗവാനെ വിശ്വസിച്ചിട്ടായിരിക്കാണ് ഈ 3 കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടത്. നിഷ്പ്രയോജനമാണ്. പരത്തിലും പ്രയോജനമില്ല. കാരണം അത് മനസ്സിലാക്കാനുള്ള ശക്തി ഭഗവാൻ നമുക്ക് തന്നിട്ടുണ്ട്, അത് നമ്മൾ ഉപയോഗിക്കാം. ഇനി 18ാമത്തെ അധ്യായത്തിലേക്ക് കടക്കാം. ഹരേ കൃഷ്ണ പ്രഭു, ഹരേ കൃഷ്ണ പ്രഭു. അതെ, 3 വിധം തപസ്സുകൾ എന്നുള്ളതിലേ നമുക്ക് ഈ 14, 15, 16 പറയും പോലെ മറ്റേ എന്താ ശാരീരികം, മാനസികം, വാഗ്മയ അത് പറയാം. അത് നേരത്തെ പഠിപ്പിച്ച ലെവൽ ഫസ്റ്റില് മാതാജി അങ്ങനെയാ. ഓക്കെ. ശരി. അത് വാഗ്മയ തപസ്, ശാരീരികമായിട്ട് തപസ്, മാനസികമായിട്ടുള്ള തപസ്. ഇത് എന്ന് പറയുമ്പോഴേ നമുക്ക് ഒരേ ഗുണത്തിലും തപസ് പറയുമ്പോഴാണ് രാജസീയമായിട്ട് തപസ്, താമസികമായിട്ടുള്ള തപസ്, അതേപോലെ തന്നെ സാത്വികമായിട്ടുള്ള തപസ്. ഇന്ദ്രിയങ്ങൾ നിയന്ത്രിക്കൽ അതല്ലേ വാക്ക്, നമസ്കരിക്കുക, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കൽ വാക്ക്, ശരീരം നമസ്കരിക്കുക, വാക്ക് സത്യം, മനസ്സ് സംതൃപ്തി, സൗമ്യത. അതറിയാലോ, അപ്പൊ ഡീറ്റെയിൽ ആയിട്ട് പറയണ്ടല്ലോ, ക്ലിയർ അല്ലേ? ശരി, ഇനി നമുക്ക് 18 കിടക്കാം. 18 ഞാനിപ്പോ വിട്ടിട്ടുണ്ടായിരുന്നു, അത് നോക്കാം, മറ്റേ റിപ്പീറ്റേഷൻ ആവും. ഓക്കെ. എന്തുകൊണ്ടാണ് അർജുനൻ ഭഗവാനെ ദേശീയ കൃഷികേശ എന്ന് സംബോധന ചെയ്തിരിക്കുന്നത്? ദേശി എന്ന അസുരനെ പഠിച്ചവൻ, ഇന്ദ്രിയങ്ങളുടെ നാഥനായ കൃഷ്ണൻ, മനഃശാന്തി നേടാനുള്ള യത്നത്തിൽ മനുഷ്യനെ സർവം സഹായിക്കാൻ കഴിയും. ഇപ്പോൾ തന്റെ സംശയം എന്ന കേശി എന്ന പോലെ ഭഗവാൻ അസുരനെ കൊന്നതിനാലും ഇന്ദ്രിയങ്ങളുടെ നാഥനുമായതിനാലും സംശയമുള്ള ആൾക്കാരെ അസുരനോട് ഉപമിച്ചിരിക്കുകയാണ് അർജുനൻ. അതെ, സംശയമുള്ളവനെ അസുരനോട് ഉപമിച്ചു. നമ്മളെ സംശയങ്ങളെ അസുരനോട് ഉപമിച്ചിരിക്കും. അത് കാരണം ഭഗവാനെ ആ അസുരനെ വധിച്ചത് ഭഗവാനാണ്. അതാണ് കേസി നിഷൂദന എന്ന് പറയുന്നത്. അർജുനന്റെ സംശയത്തെ അസുരത്തിനോട്, അസൂര്യ ഗുണങ്ങളോട് ഉപമിച്ചിരിക്കുകയാണ്. ആ അസുരനെ നിഗ്രഹിക്കുന്ന ഭഗവാനാണ്. അതാണ് ഭഗവാന് കേസി നിഷൂദന എന്ന് പറഞ്ഞത്. കേസി എന്ന അസുരനെ വധിച്ചിട്ടുള്ളതാണ് ഭഗവാനെ കേശവൻ എന്ന് പറഞ്ഞത്. അത് പഠിച്ചിട്ടുള്ളതാണ് അല്ലേ? അതെ. 2 ഇതേത് ശ്ലോകം പറയാമോ? ഒന്നാമത്തെ ശ്ലോകത്തിൽ തന്നെയുണ്ട്. അതിന്റെ ഭാവാർത്ഥത്തിലുണ്ട്, ആ ഡീറ്റെയിൽ വായിച്ച ഭാവാർത്ഥത്തില് ലാസ്റ്റ് ആയിട്ട് വരുന്നുണ്ട്. 825ാമത്തെ പേജ്.
പിന്നെ അടുത്തത് കർമ്മനിർവഹണത്തിനുള്ള 5 ഘടകങ്ങൾ ഏതെല്ലാം? കർമ്മനിർവഹണത്തിനുള്ള 5 ഘടകങ്ങൾ. അധിഷ്ഠാനം, കർമ്മം ചെയ്ത് ആൾ, കരങ്ങൾ, ഇന്ദ്രിയങ്ങൾ, നാനാവിധത്തിലുള്ള ഉദ്യമങ്ങൾ, പരമാത്മാവ്. 5 കാര്യങ്ങളാണ് നമ്മളെ കൊണ്ട് കർമ്മം ചെയ്യിപ്പിക്കണം എന്ന് പറയുന്നത്. ഏതൊക്കെയാണ്? ശരീരം, കർമ്മം ചെയ്യുന്ന ആള്, ഇന്ദ്രിയങ്ങൾ, കർമ്മം ചെയ്യുന്ന നാനാവിധത്തിലുള്ള ഉദ്യമങ്ങൾ, പരമാത്മാവ്. 14ാമത്തെ ശ്ലോകത്തിലുണ്ട് അല്ലെ? അതെ. 14ാമത്തെ ശ്ലോകം നോക്കിയേ. അതില് ശരീരം വേണം, പിന്നെ കർമ്മം ചെയ്യുന്ന ആള് വേണം. കർമ്മം ചെയ്യുന്ന ആളെന്ന് പറയുമ്പോൾ നമ്മൾ എന്തായിരിക്കും? അത് നമ്മൾ തന്നെ. അതായത് നമ്മുടെ ജീവാത്മാവ്. കരണങ്ങൾ, ഇന്ദ്രിയങ്ങൾ നമുക്കറിയാം. പിന്നെ നാനാവിധത്തിലുള്ള ഉദ്യമങ്ങൾ, എന്തെങ്കിലും കാര്യം ചെയ്യണല്ലേ, ആ കാര്യങ്ങൾ അവിടെ ഉണ്ടാവും. നമ്മൾ ഇപ്പൊ ക്ലാസ് കാണണം, അതിന് ക്ലാസ് കേൾക്കണം അല്ലെ? അപ്പൊ അത് ഉദ്യമങ്ങൾ. പിന്നെ പരമാത്മാവ്, ഭഗവാൻ ഇല്ലാണ്ട് ഒന്നും ചലിക്കൂല, ഒരു അനക്കും ഉണ്ടാവില്ല, ഒരു കർമ്മോ ശരീരം ഒന്നുമില്ല ഭഗവാൻ. ഇങ്ങനെ 5 കാര്യങ്ങളാണ് എല്ലാത്തിന്റെ ഘടകങ്ങൾ. ഒരു കർമ്മം ചെയ്യണമെങ്കിൽ 5 കാര്യങ്ങൾ ഉണ്ടാവും. അതില് പ്ലസ് ആയാലും മൈനസ് ആയാലും ഇതൊക്കെ ഉണ്ടാവും. പിന്നെ ഏതാണ്? ഉദ്യമങ്ങൾ ഉദ്ദേശിച്ച പ്രകൃതിയല്ലേ? ഭൗതിക? ഏത് ഭൗതിക പ്രകൃതിയല്ലേ ഉദ്യമങ്ങൾ എന്ന് ഉദ്ദേശിച്ചേ? ഉദ്യമങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൗതിക പ്രകൃതി എന്നല്ല, നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പ്രവർത്തികള്. നമ്മൾ ചെയ്യണ ഒരു കാര്യമാണ്. ഇപ്പൊ ഞാൻ പറഞ്ഞു, നമ്മൾ കാണാൻ കാണുമ്പോ നമ്മൾ നടക്കാൻ പോകണം, അതൊക്കെ അതിനുണ്ട് ഉദ്യമം ഉണ്ടാവുമല്ലേ. നമ്മളെന്തെങ്കിലും കാണുമ്പോ ഇപ്പൊ നമ്മള് ഇതിൽ കണ്ടു, ഒരു ലിങ്ക് കണ്ടു, അപ്പൊ ഒരു ഉദ്യമമാണ്. ആ ഉദ്യമത്തിനുള്ള കാര്യങ്ങൾ നമ്മൾ ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ച്, നമ്മുടെ ശരീരം ഉപയോഗിച്ച് പരമാത്മ ശക്തിയാല് നടത്തുന്നു. അടുത്തത് അനിഷ്ട ഇഷ്ടം മിശ്രം എന്താണെന്നാണ് വ്യക്തമാക്കുന്നത്. ത്യാഗികളല്ലാത്തവർക്ക് മരണാനന്തരം അനുഭവിക്കേണ്ടി വരുന്ന കർമ്മഫലങ്ങളാണ് അനിഷ്ടം, ഇഷ്ടം, മിത്രം. നരകത്തിലേക്ക് നയിക്കുന്നത് 12. സ്വർഗത്തിലേക്ക് നയിക്കുന്നത് ഇഷ്ടം, നരകത്തിലേക്ക് നയിക്കുന്നത് അനിഷ്ടം, രണ്ടും ചേർന്നത് മിശ്രം എന്നാ ഞാൻ. അതായത് 12ാമത്തെ ശ്ലോകത്തിലുണ്ട്. അതില് അനിഷ്ടം നരകത്തിലേക്ക് നയിക്കുന്നത്, ഇഷ്ടം സ്വർഗത്തിലേക്ക് നയിക്കുന്നത്, മിശ്രം രണ്ടും ചേർന്നത്. അപ്പൊ അല്ല, അന്നേരം അത് ഇങ്ങനെ പറയാം, ത്യാഗികളല്ലാത്തവർക്ക് മരണാനന്തരം അനുഭവിക്കേണ്ടി വരുന്ന കർമ്മഫലങ്ങൾ. അതായത് നമുക്ക് എല്ലാവർക്കും മരണാനന്തരം അനുഭവിക്കേണ്ടി വരും. ത്യാഗികളല്ലാത്തവർക്ക് മരണാനന്തരം അനുഭവിക്കേണ്ടി വരും. അത് അനിഷ്ടം ചെയ്തു കഴിഞ്ഞാൽ നരകത്തിലേക്ക്, ഇഷ്ടം ചെയ്തു കഴിഞ്ഞാൽ സ്വർഗത്തിലേക്ക്, രണ്ടും ചേർന്നതിന് മിശ്രം എന്ന് പറയും. രണ്ടും ചേർന്ന് കഴിഞ്ഞാൽ അവിടെ പോകുന്നത് അല്ലെ? ഞാൻ ചോദിക്കുന്നതില്ല. അനിഷ്ടം ചെയ്ത നരകത്തിൽ പോകും, ഇഷ്ടം ചെയ്യുന്ന സ്വർഗത്തിൽ പോകും. നമ്മൾ രണ്ടും ചെയ്യുന്ന കൂട്ടത്തിലാണെന്ന് വെച്ചാൽ നമ്മ എവിടെ പോകും? ആദ്യം സ്വർഗത്തിൽ പോകും, പിന്നെ തിരിച്ചു വരും. ബ്രഹ്മലോകത്ത് നിൽക്കോ? പുണ്യങ്ങളെ നശിച്ച ശേഷം ഭൂമിയിൽ ജന്മം എടുക്കും. ഞാൻ ചോദിക്കുന്നതല്ല, ഇതിൽ പറഞ്ഞ അനിഷ്ടം ചെയ്താൽ നരകത്തിലേക്ക് പോകും, തെറ്റ് ചെയ്താൽ നരകത്തിൽ പോകും, സമ്മതിച്ചു. ഇഷ്ടം നല്ല കാര്യങ്ങൾ ചെയ്യുന്ന സ്വർഗത്തിൽ പോകും. ഇത് രണ്ടോടും മിക്സ് ചെയ്തവരാണ്, രണ്ടും ചേർന്നതാണ് നമ്മൾ മിശ്രം എന്ന് പറയുന്നത് അല്ലേ? എല്ലാവരും ഇത് ചെയ്യണവരാണ്, രണ്ടും ചെയ്യണവരാണ് നമ്മള് സാധാരണ രീതിയിൽ പറയുമ്പോ. അപ്പൊ നമ്മൾ 6 മാസം നരകത്തിൽ കിടന്നേച്ച് 6 മാസം സ്വർഗത്തിൽ പോകും അല്ലേ? അപ്പൊ അതിന് പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പറയാന്ന് വെച്ച് കഴിഞ്ഞാല്, നമ്മൾ എന്തൊരു കർമ്മം ചെയ്തു കഴിഞ്ഞാലും അപ്പൊ തന്നെ അവിടെ മാർക്കിംഗ് ആണ്. മനസ്സിലായില്ലേ? അതിന് നമ്മൾ പറയുന്നില്ല, ബീജമായിട്ട് അത് നിലനിൽക്കും. അത് നല്ലത് ചെയ്ത്, അതിന് നല്ല കർമ്മങ്ങൾ കൊണ്ട് ചീത്ത കർമ്മങ്ങളെ മാറ്റാൻ പറ്റില്ല. നല്ലത് ചെയ്താൽ നല്ലതിന്റെ ഗുണം കിട്ടും, തെറ്റ് ചെയ്താൽ തെറ്റിന്റെ ഗുണം കിട്ടും. അല്ലാണ്ട് തെറ്റിനെ ശരി കൊണ്ട് മാറ്റാൻ പറ്റില്ല നമുക്ക്. ഹരേ കൃഷ്ണ, അതൊരു ശ്ലോകത്തിൽ പറയുന്നുണ്ടല്ലോ, പുണ്യങ്ങൾ ക്ഷയിച്ചു കഴിഞ്ഞാൽ തിരിച്ചു വരും. പിന്നെ അല്ല, അത് ശരി, അത് നമ്മൾക്ക് ഉയർന്ന ലോകങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ ക്ഷയിച്ചു വരും, ക്ഷയിച്ച് നമ്മൾ താഴ്ത്തിക്ക് പോരും. അത് പറയുന്നുണ്ട്, ക്ഷീണ പുണ്യ മർത്യലോക വിശന്തി. അത് ക്ലിയറാ. നമ്മൾ ഉന്നലോകത്തിൽ നമ്മൾ ഇത് കഴിയുമ്പോൾ മാറും. പക്ഷെ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ എല്ലാവരും മാർക്കിംഗ് ആണ്. അതാണ് നമ്മള് പറയുമ്പോ ചിത്രഗുപ്തന്റെ കഥ പറഞ്ഞു. ചിത്രഗുപ്തൻ അല്ല, ചിത്രങ്ങളായിട്ട് നമ്മൾ എല്ലാ കാര്യങ്ങളും മാർക്ക് ചെയ്ത് വെച്ചിരിക്കും. അപ്പൊ നമുക്ക് ഓരോ കാര്യങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കും. അപ്പൊ അതിന് നമ്മളെ ജീവിതം ഒരേ ലൈനിൽ പോവാത്തത്, ഇങ്ങനെ കയറി ഇറങ്ങി നിൽക്കുന്നതിന്റെ കാര്യം അതാണ്. നമ്മൾ ചെയ്ത പല കർമ്മങ്ങളും, ഈ ജന്മങ്ങളല്ല, പല ജന്മങ്ങളായിട്ട് ചെയ്ത കർമ്മങ്ങളായിരിക്കും.
അതിലാണ് മിശ്രം, ഫലം ചെയ്തിട്ടുണ്ടാവും. അപ്പൊ അവിടെ അത് സ്റ്റോറിങ് ആണ്. അത് കഴിഞ്ഞിട്ട് അതിന്റെ ഫലം കിട്ടും. അപ്പൊ അതിന് തന്നെ അത് ചിലപ്പം മുളച്ച് വരാൻ സമയം പിടിക്കും. അതിനൊരു പർട്ടിക്കുലർ സമയം വരുമ്പോൾ അത് മുളച്ച് വരും, നല്ലതാണെങ്കിലും പൊട്ടയാണെങ്കിലും. അപ്പൊ നല്ലതിൽ മുളച്ച് വരും. അപ്പൊ അതിനനുസരിച്ച് പിന്നെ മുളച്ച് വരാൻ സമയം പിടിക്കും. മുളച്ച് വന്ന് കായ്കളൊക്കെ വരണം. കായ്കളൊക്കെ വന്നതിന് ശേഷം എന്തായി അതിന്റെ ബലം അനുഭവിക്കാൻ തുടങ്ങുന്നതാണ്. ബലം കായ്ക്കും, അത് നമ്മൾ അനുഭവിക്കും. മൈനസ് ആണെങ്കിൽ മൈനസ്, പ്ലസ് ആണെങ്കിൽ മൈനസ്. ഇതാണ് മിശ്രം. ഇതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. അപ്പൊ അതിൽ മുകളിലേക്ക് പോകണമെങ്കിൽ മുകളിക്കും, താഴത്തേക്ക് പോകണമെങ്കിൽ താഴത്തേക്കും. ഈ ഭൗതിക ലോകത്തിൽ തന്നെയാണ് ലെവലിലുള്ള കാര്യമാണെങ്കിൽ ഭൗതിക ലോകത്ത് നമ്മുടെ ഭൂമിയിൽ തന്നെ നടക്കേണ്ട കാര്യമാണെങ്കിൽ ഭൂമിയിൽ തന്നെ നടക്കും. ചില കാര്യങ്ങൾ അത്രയും നരകത്തിൽ പോയാൽ അത് കിട്ടുള്ളൂ എന്ന് വെച്ചാൽ അത്രയും നരകത്തിലേക്ക് പോകും. നമ്മ അത്രയും പറയില്ല, അത്രയും കഠോരമായിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്തിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോ ഏറ്റവും താഴത്തെ ലോകത്തിൽ പോകേണ്ടി വരും. അപ്പൊ നമ്മൾ ഏറ്റവും താഴത്തിൽ പോകണം. ചിലപ്പോ അതളം സുതളം അതിലേക്കൊക്കെ പോകേണ്ട ആവശ്യം ഉണ്ടാവുള്ളൂ. ചിലപ്പോൾ നമ്മൾ ചെയ്ത പുണ്യകർമ്മങ്ങൾ ജസ്റ്റ് ചിലപ്പോൾ സ്വർഗ്ഗലോകം വരെയുള്ള എത്തേണ്ടതായിരിക്കും. ചിലപ്പോൾ അതിനൊരു കൂടുതൽ എത്തേണ്ട പുണ്യകർമ്മങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ടാവും. അപ്പൊ അത് ചെയ്യും. അത് കഴിഞ്ഞാൽ അത് താഴത്തേക്ക് വരും. പിന്നെ അടുത്തത് അപ്പോഴേക്ക് അടുത്ത് റെഡി ആയിട്ടുണ്ടാവും. അടുത്തേക്ക് കയറും, അടുത്ത വണ്ടി കയറും, അടുത്ത ട്രാക്കിൽ പോകും. ഇങ്ങനെ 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 പോയിക്കൊണ്ടിരിക്കും. അതിന് മിശ്രം. ഈ പ്രാണികളെയൊക്കെ കൊല്ലുന്ന വലിയ വിഷം. കൊതുകിനെയും ഒക്കെ അടിച്ചു കൊല്ലുന്നതിന് കുഴപ്പമുണ്ട്. പിന്നെ അതിനും ജീവാത്മാവുള്ളതല്ലേ. അതെ, ഭഗവാൻ ശത്രുക്കളെ കൊല്ലാമെന്ന്. അതാ നമുക്ക് ഉപദ്രവിക്കുന്നവരെ കൊല്ലാന്ന് പറഞ്ഞിട്ടുണ്ട്. അർജുനോട് പറഞ്ഞത് അതൊക്കെയാ. സിറ്റുവേഷൻ ബേസ്ഡ് ആണ്, എല്ലാവരും തമ്മിൽ കൊല്ലാൻ പറ്റില്ല. അങ്ങനെയാണ് ഭഗവാൻ പറഞ്ഞിരുന്നത്. ഒരെണ്ണത്തിനും കൊല്ലാൻ പറ്റില്ല. ഇപ്പൊ പ്രഭുജി പറഞ്ഞു കൊതുവിനെ ഓടിച്ചു വിടുക ചെയ്യുന്നത്. ഞാൻ പറഞ്ഞു ഒന്നിനെ നമുക്ക് കൊല്ലാനുള്ള നിയമില്ല. സത്യം പറഞ്ഞു. കാരണം അവർക്ക് ജീവിക്കാനുള്ളതാണ്. നമ്മുടെ വീട്ടിൽ എങ്ങനെ കൊതുക് വരുന്നത്? സിമ്പിൾ ആയിട്ട് ചോദിക്കും. നമ്മളെ വീട്ടിൽ എങ്ങനെ കൊതുക് വരുന്നത്? റബ്ബറൊക്കെ ഉള്ളിടത്ത് കൊതുക് വരും. റബ്ബറൊക്കെ ചുറ്റുമുള്ള കൊതുക് വരും. അപ്പൊ നമ്മള് ലാസ്റ്റ് എന്ത് വന്ന് നമ്മളെ ക്ലാസ് റൂമിലേക്ക് തിരിച്ചു പോവാണ്. ചക്ക പഴുത്ത് വീണാല് ചക്ക കഴിക്കണ്ട, മനസ്സിലായി? അല്ല, ഞാൻ പറഞ്ഞു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് പല കാര്യങ്ങൾ അറിയാണ്ട് പല കാര്യങ്ങളും നമ്മൾ ചെയ്തു പോയിക്കൊണ്ടിരിക്കും. അതാണ് നമ്മൾ പറയുന്നത്. നമ്മൾ പതിതമായ ആത്മാക്കളാണ്. നമ്മൾക്ക് ആ ലെവലിൽ അങ്ങനെയാണ് നമ്മള്. അത് കാരണം കൊണ്ട് ഭഗവാനെ വിളിക്കാതെയല്ല. അതിന് ഞാൻ എപ്പോഴും പറഞ്ഞു ഹരിഹർനാമ കേവല നാസ്തേവ നാസ്ത ഗതിരന്യത. ഇതല്ലാതെ നമുക്കൊരു വഴിയില്ല. നമ്മൾ ചോദ്യങ്ങൾ ഉത്തരങ്ങളായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുള്ളൂ. നമുക്ക് ചോദ്യം അറിയില്ല, ഉത്തരം അറിയാത്ത അവസ്ഥയിലാണ് നമ്മളിപ്പോ നിൽക്കുന്നത്. അതാണ് കലിയുഗത്തിന്റെ പ്രത്യേകത. കലിയുഗത്തിൽ പറയുന്നത് തന്നെയാണ്. ആർക്കും നമ്മൾ പറയുന്നത് നമുക്ക് അതിനനുസരിച്ച് ബുദ്ധിശക്തി ഇല്ല. നമുക്ക് എപ്പോഴും ആഗ്രഹങ്ങൾ കൂടുതലായിരിക്കും, എപ്പോഴും വഴക്കാളികളായിരിക്കും, സംശയങ്ങളായിരിക്കും. ഇതൊക്കെ കലിയുഗത്തിന്റെ ആത്മായുസുകളായിരിക്കും. ഇതൊക്കെ കലിയുഗത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നതാണ്. അപ്പൊ നമ്മള് അതിലേക്ക് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഫസ്റ്റ് ലെവല് ഭഗവാനെ ആരാധിക്കുക, ഭഗവാന്റെ നാമം ജപിക്കുക. പിന്നുള്ള കാര്യങ്ങൾ പതുക്കെ പതുക്കെ നമ്മളേക്ക് വന്നുകൊള്ളും. പ്രഭുജി, ഒരു കാര്യം ചോദിച്ചോട്ടെ? പിന്നെ നമ്മുടെ വീട്ടില് ആരെങ്കിലും വിളക്ക് കത്തിക്കുകയും പൂവും പിന്നെ ഇലയും വെള്ളവും എല്ലാം കൊടുക്കുന്നു എന്ന് വിചാരിച്ചു. നമ്മളും പോയി പിന്നെ കൊടുക്കണോ? എവിടെ? എനിക്ക് മനസ്സിലായില്ല. ആർക്കും വെള്ളം നമ്മള് ഇപ്പൊ രാവിലെ അതല്ലേ ചോദ്യം? അതെ രാവിലെ എഴുന്നേറ്റ് പിന്നെ ആരെങ്കിലും നമ്മുടെ വീട്ടിലുള്ള ഒരംഗം പോയി വിളക്ക് കത്തിക്കുകയും പൂവും ഇലയും എല്ലാം കൊടുക്കുകയും ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളും പിന്നെ പോയി അങ്ങനെ ചെയ്യണോന്ന് ചോദിച്ചത്. നാമമൊക്കെ ചോദിക്കും. അല്ല, ഞാൻ പറഞ്ഞു നാമം ജപിക്കുക. അതിനൊരു ഉദാഹരണം പറയണെന്ന് വെച്ച് കഴിഞ്ഞാല്, നമ്മളെ വീട്ടിൽ വലിയൊരു അതിഥി വന്നു, നമ്മളെ വേണ്ടപ്പെട്ട അതിഥി വന്നിരിക്കും. നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു അതിഥി വന്നു. നമ്മളെ വീട്ടിൽ വേറൊരു അംഗം പോയി ചെയ്താൽ എന്തായിരിക്കും? അതിഥിക്ക് മുഴുവൻ ഇഷ്ടപ്പെടുവോ? നമ്മള് അതിഥി വീട്ടിൽ വരുമ്പോ നമ്മൾ എല്ലാവരും കൂടെ അതിഥിനെ സൽക്കരിക്കാൻ വേണ്ടി ചെല്ലും, അല്ലേ? വീട്ടിലുള്ള എല്ലാവരും ഇറങ്ങും പടിവാതിൽക്കല്, അല്ലേ? ഇറങ്ങൂലേ? അതേപോലെ തന്നെ ഭഗവാനെ ആരാധിക്കുന്ന സമയത്ത് എല്ലാവരും കൂടി ചെയ്യണം. അന്നേരം ഞാനിവിടെ ഇരുന്ന് ഭഗവത്ഗീത വായിക്കുകയും നാരായണ നമ്മൾ ചെയ്യുമ്പോ എല്ലാവരും കൂടെ ചെയ്യണം. പിന്നൊക്കെ നമ്മുടെ ചോയ്സ് ആണ്, മനസ്സിലായോ? ഓപ്ഷൻസ് ഒക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. പക്ഷെ ചെയ്യേണ്ടത് അങ്ങനെയാണ്. എല്ലാവരും ഒന്നിച്ചാണ്. സങ്കീർത്തത്തിനാണ് ഇമ്പോർട്ടൻസ്. എല്ലാവരും ഒന്നിച്ചാണ് ഭഗവാനെ ആരാധിക്കേണ്ടത്. അപ്പൊ അതില് കുറച്ചും കൂടെ ആ കാര്യങ്ങൾ അറിയണവര് അത് ചെയ്യാന്നല്ലാണ്ട് നമ്മൾ ആ സമയത്ത് ഭഗവാനെ ആരാധിച്ചിരിക്കണം. പിന്നെ നമുക്ക് അതിനെ പറ്റിയ സമയമില്ല എന്ന് വെച്ചിട്ട് അയ്യോ അത് തെറ്റുപറ്റിയെന്ന് ചിന്തിക്കേണ്ട, നാമം ജപിക്കാം. അപ്പൊ അത് ജപിക്കാം. കാരണം മെയിൻ ആയിട്ട് നമ്മൾ അതിൽ കൂടെ പങ്കെടുക്കണം. അതാണ് ഇമ്പോർട്ടൻസ്.
അപ്പൊ നമ്മളെ വീട്ടിൽ ആരെങ്കിലും അമ്പലത്തിൽ ആരെങ്കിലും ചെയ്താൽ പോരാന്നല്ല, നമ്മൾ അതിന്റെ ഒരു പാർട്ടായിട്ട് മാറണം. അതാണ് നമുക്കും അവർക്കും ബെനിഫിറ്റ്. ഓക്കെ, അടുത്തത് ഏതാ ചോദ്യം? ഒരു ബ്രാഹ്മണന്, ക്ഷത്രിയന്, വൈശ്യൻ, ശൂദ്രൻ ഇവർക്കുണ്ടാകേണ്ട ഗുണങ്ങൾ എന്തെല്ലാം? 42, 43, 44. ബ്രാഹ്മണൻ ശാന്തത, ആത്മസംയമനം, തപസ്, വിശുദ്ധി, ക്ഷമ, സത്യസന്ധത, ജ്ഞാനം, വിജ്ഞാനം, ധാർമ്മികത, ഭക്തി എന്നിവ. ക്ഷത്രിയന് പരാക്രമം, ബലം, ദൃഢനിശ്ചയം, നൈപുണ്യം, യുദ്ധത്തിൽ ധൈര്യം, ഔദാര്യം, നേതൃത്വം എന്നിവ. വൈശ്യൻ കൃഷി, ഗോരക്ഷ, വ്യാപാരം. ശൂദ്രൻ അധ്വാനവും മറ്റുള്ളവരെ പരിചരിക്കലും. ഇതില് 3 ക്ഷത്രിയ, വൈശ്യര്, ശൂദ്രര്, ബ്രാഹ്മണര്, അവരുടെ ഗുണങ്ങളാ പറയുന്നത്. അപ്പൊ അതില് ബ്രാഹ്മണർക്ക് എന്താണ് ഇത്തരം ഗുണങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ ആ വ്യക്തിനെ ബ്രാഹ്മണൻ എന്ന് പറയാൻ പറ്റുള്ളൂ. അല്ലാത്തവരെ നമുക്ക് ബ്രാഹ്മണൻ. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു വൈശ്യര്, ശൂദ്രര്, അതുപോലെ തന്നെ ക്ഷത്രിയർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പരാക്രമം, ബലം, അങ്ങനത്തെ ഉള്ള ഗുണങ്ങൾ ഉണ്ടാവും. നേതൃത്വ പാഠം ഉണ്ടാവും. പിന്നെ മുകളിൽ ബ്രാഹ്മണർക്കാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സത്യസന്ധത, ക്ഷമ, വിശുദ്ധി, ജ്ഞാനം, അതൊക്കെ അവരിൽ വരും. പിന്നെ വൈശ്യരുണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൃഷി, ഗോരക്ഷ, വ്യാപാരം, അങ്ങനെ വൈശ്യര സ്വഭാവം. പിന്നെ ശൂദ്രന് അധ്യയനവും മറ്റുള്ളവരെ പരിചരിക്കലുമാകും. അത് നമ്മളിൽ തന്നെ ഇത് കാണാൻ പറ്റും എന്ന് പറഞ്ഞത്. ഇത് നമ്മളിൽ തന്നെ കാണാൻ പറ്റും, നമ്മളെ സമൂഹത്തിലും കാണാൻ പറ്റും. നമ്മളിലല്ലേ ഫുൾ ടൈം നമ്മള് എന്താ ചിലപ്പോ ശൂദ്രന്റെ ആയിരിക്കില്ല. ചില സമയത്ത് നമ്മള് ശരിക്കും ഏത് രൂപത്തിൽ വരും, നമ്മൾ പരാക്രമത്തിൽ കിടക്കും, ക്ഷത്രിയ സ്വഭാവം കാണിക്കും. ഇത് തന്നെയാണ് നമുക്ക് ത്രിഗുണങ്ങളിലും സംഭവിക്കുന്നത്. നമ്മൾ കംപ്ലീറ്റ് താമസ ഗുണത്തിലായിരിക്കണം എന്നില്ല. ചിലപ്പോ നമ്മൾ സാത്വിക ഗുണത്തിലേക്ക് പോകും, പിന്നെ രജോഗുണത്തിൽ പോകും, അതുപോലെ തന്നെ സാത്വിക ഗുണത്തിലൊക്കെ പോകും. പക്ഷെ മാക്സിമം നമ്മൾ സാത്വിക ഗുണത്തിൽ കൂടുതൽ സമയം സാത്വിക ഗുണത്തിലേക്ക് ഏർപ്പെടാൻ നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുക. ഇപ്പൊ സിമ്പിൾ ആയിട്ട് പറഞ്ഞ കാലത്ത് സാത്വികമായിരിക്കും, കംപ്ലീറ്റ് ജനറൽ ആയിട്ട് പറയുമ്പോ അല്ലെ. ക്ഷേത്രങ്ങളൊക്കെ സാത്വികമായിരിക്കും, ക്ഷേത്രങ്ങളെ പരിസരങ്ങളും ആയ രീതിയൊക്കെ. ചില സ്ഥലങ്ങളും സാത്വികമായിട്ടുള്ള സ്ഥലങ്ങളുണ്ട്. അതേപോലെ രാജസ്യമായിട്ട് ഇപ്പൊ സിറ്റീസ് ഒക്കെ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. സിറ്റിയൊക്കെ വരുമ്പോ അതുതന്നെ രാജസ്യമായിട്ടുള്ള സ്ഥലങ്ങളാണ്. അവിടെ എപ്പോഴും അങ്ങനത്തെ ചിന്താഗതിയും ആ രീതിയിലുള്ള പ്രവർത്തനങ്ങളും ആയിരിക്കും. ഓക്കെ, 63 നോൺ വെജ് ഒക്കെ കഴിച്ചാൽ ഏതാവും? ബ്രാഹ്മണര് നോൺ വെജ് ഒക്കെ കഴിച്ചെങ്കിൽ ബ്രാഹ്മണർ നോൺ വെജ് കഴിക്കൂല, മനസ്സിലായി. അവർക്ക് ദാനം എന്നുള്ള എന്താണ് അതിൽ പറയുന്നതാണ് ശാന്തത. ഒരു ബ്രാഹ്മണരല്ല, ബ്രാഹ്മണരല്ല. അന്ന് പറഞ്ഞ ആദ്യം നമ്മള് ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് അതെല്ലാം മനസ്സിലാവും. അത് ജന്മം കൊണ്ടേ ഉള്ളു, കർമ്മം കൊണ്ടല്ല. കർമ്മം ഭഗവാൻ ജന്മം കൊണ്ടെന്ന് ഓരോരുത്തരും പറയുന്നുണ്ട്. എത്ര നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ എവിടെങ്കിലും ഭഗവാൻ ജന്മം കൊണ്ട് നീ ബ്രാഹ്മണനാവൂ എന്ന് പറയുന്ന എവിടെങ്കിലും ഒരു ശ്ലോകം കാണിച്ചു തരാൻ പറഞ്ഞിട്ടില്ല. കർമ്മം കൊണ്ടേ ഗുണകർമ്മ വിഭാഗാശാന്ന് പറഞ്ഞു. ഗുണം കൊണ്ടും കർമ്മം കൊണ്ടാണെന്ന് പറയുന്നുണ്ട്. ചാതുർവർണ്ണ മഹേശിഷ്ട ഗുണകർമ്മ വിഭാഗാശാന്ന് ഭഗവാൻ പറഞ്ഞു കഴിഞ്ഞു. ആ ഗുണങ്ങൾ എന്താണെന്ന് നമ്മളോട് ഇപ്പൊ പറയുന്നത്. ബ്രാഹ്മണൻ എന്ന് പറഞ്ഞ ഈ ഗുണങ്ങൾ ഉണ്ടായിരിക്കണം, അല്ലാത്ത വ്യക്തിനെ ബ്രാഹ്മണൻ എന്നൊക്കെ പറയാൻ പറ്റില്ല. അത്രേ ഉള്ളു കാര്യം. അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കിയാൽ മതി. ആ ലെവലിലേക്ക് നമ്മൾ വരും. അതും കഴിഞ്ഞിട്ടുള്ള സാത്വിക ഗുണത്തിന്റെ അപ്പുറത്താണ് വിശുദ്ധ സത്വഗുണം. അത് നമ്മൾ പതുക്കെ നമുക്ക് ഇതിലേക്ക് കടക്കാൻ പറ്റുള്ളൂ. അത് ഞാൻ ഇന്നലെ ക്ലാസ്സിൽ പറഞ്ഞില്ല, നമ്മൾ 9 തരം പറഞ്ഞു. അപ്പൊ അത് അതിലേക്ക് പതുക്കെ നമ്മൾ പോകേണ്ടത്. നമ്മൾ പറയുന്ന ഭഗവാൻ എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഏറ്റവും ടോപ്പാണ്. ആ ഭഗവാനെ പിടിക്കാനാണ് നമ്മൾ നോക്കുന്നത്. അപ്പൊ അത് ഈസി അല്ല മെത്തേഡ്, പെട്ടെന്ന് നമുക്ക് കിട്ടൂല. അതും പറയുന്നത് അത് കാരണം കൊണ്ടാണ് എന്താണ് ഭൗതിക ബാധികൾ പെട്ടെന്ന് ക്ഷണികമായിട്ട് കിട്ടുന്ന ദേവന്മാരെ ആരാധിക്കും എന്ന് പറയുന്നത്. അതും ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, മനസ്സിലായില്ലേ? അത് ഹാപ്പി ആണെങ്കിൽ ഓക്കെ, അതിന് പ്രശ്നമൊന്നുമില്ല. പക്ഷെ നമുക്ക് ഏറ്റവും മെയിൻ ആയിട്ടുള്ള കാര്യമാണ്, നമുക്ക് ഏത് കാര്യം അങ്ങനെയാണല്ല, ഏറ്റവും ടോപ്പ് കോമ്പറ്റീഷൻ എക്സാം ടഫായിരിക്കും. വളരെ സിമ്പിളാ, ഭഗവാന് കിട്ടാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. പക്ഷെ അതിന് ഏറ്റവും ബെറ്റർ. പിന്നെ അടുത്തത് ശ്ലോകം 63 പറയുന്നത് എന്താണ്? പ്രകാരം അതിരഹസ്യമായ ജ്ഞാനമാണ് നിനക്ക് തരുന്നത്. ഇനി സംഗ്രഹമായി ആലോചിച്ച ശേഷം സമഗ്രമായി ആലോചിച്ച ശേഷം നിശ്ചിതമെന്ന് തോന്നുന്നത് എന്തോ അത് ചെയ്യും. അതാണ് ഇതിനകത്ത് മെയിൻ കാര്യം അല്ലേ? ഗീതയിലെ മെയിൻ കാര്യം ഞാൻ പറയാം. ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകം അതാണ്. നമുക്ക് ഹിതമായിട്ടുള്ള നമ്മളെ ഇഷ്ടമാണ്, നമുക്ക്
രാക്ഷസ ജന്മമാണോ അല്ലെങ്കിൽ നായര ജന്മമാണോ ദേവന്റെ ജന്മമാണോ അല്ലെങ്കിൽ ഭൗതികത്തിലെ സുഖമാണോ ഏതാ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എടുക്കാം. പക്ഷെ സത്യത്തിനെ നമുക്ക് മൂടി വെക്കാൻ പറ്റില്ല. സത്യം ഇതാണ്. പക്ഷെ ഈ ജന്മത്തിൽ ഇത് കിട്ടി. കാരണം ഭൗതിക ലോകം ഭവൻ തന്നെയല്ലേ സൃഷ്ടിച്ചിട്ടുള്ളത്. അപ്പൊ പിന്നെ ഭൗതിക ലോകത്തിൽ നമ്മൾ അത് പാടില്ല ഇത് പാടില്ല നമുക്ക് പറയാൻ പറ്റുമോ? ഇല്ല. നമുക്ക് ചോയ്സ് ആണ്. ദേവന്റെ ഭഗവാന്റെ പാർട്സുകളൊന്നല്ല എല്ലാ ദേവന്മാരും. അപ്പൊ ദേവന്മാരെ ആരാധിക്കുന്നുണ്ടത് കുഴപ്പം. പക്ഷെ എന്താണ് അൾട്ടിമേറ്റ് റിസൾട്ട്? നമുക്കായ പരമാനന്ദം ആയ സ്വധാമത്തിലേക്ക് കടക്കണമെങ്കിൽ, ഭഗവാനിലേക്ക് സാക്ഷാത്കാരം വേണമെങ്കിൽ, ഏത് സമയം വേണമെങ്കിൽ അത് ചെയ്യണം നമ്മൾ. അത്ര പിന്നെ നമ്മളെ ചോയ്സിന് നമുക്ക് അതിപ്പോ വേണ്ട, ഞങ്ങൾക്ക് ഈ ജന്മത്തിൽ ഇത് മതി, ഓക്കെ നീ ഈ ജന്മത്തിൽ ഇത് ചെയ്തോ. അതാണ് നമ്മളെ ഇഷ്ടത്തിനാണ് പറഞ്ഞത്. ഇതാണ് ഏറ്റവും എല്ലാവർക്കും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ശ്ലോകമാണ്. നമുക്ക് ചോയ്സ് തരണം. ഒരിക്കലും ഭഗവാൻ നമ്മളെ അടിച്ചേൽപ്പിക്കണില്ല ഒരു കാര്യം. അത്യാവശ്യം ദേവന്മാരുടെ ലോകത്തേലും ചെന്നാൽ മതിയായിരുന്നു. അതന്നെ നമ്മൾ അതിന് പറഞ്ഞു. അറ്റ്ലീസ്റ്റ് നമ്മളെ ചിന്താഗതി അങ്ങനെയാണ് വരുള്ളൂ. നമ്മളെ ചിന്താഗതി അങ്ങനെ വരുള്ളൂ. നമ്മൾ ദേവന്മാരെ അടുത്തെങ്കിലും പോകാൻ ലെവലല്ല നമ്മൾ, അല്ലേ? നമ്മളെ ലെവലനുസരിച്ച് നമ്മൾ ദേവന്മാരെ അടുത്തേക്കും പോകാനുള്ള ലെവലിലല്ല. അതാണ് ചൈതന്യമാ പറഞ്ഞത് പതിതമായ ആത്മാക്കളാണെന്ന് പറഞ്ഞത്. നമുക്ക് ആ ലെവലിലാണ് നമ്മൾ. കലിയുഗത്തിൽ അങ്ങനെയാണ്. അതാണ് അയാ ശ്ലോകം ഭഗവാന്റെ നാമെങ്കിലും നമ്മൾ ജപിക്കാൻ പറയുന്നത്. ബാക്കിയൊക്കെ ഇഷ്ടത്തിന് കാര്യങ്ങൾ ചെയ്യാനുണ്ട് നമുക്ക്. പക്ഷെ അതിലേക്ക് എത്തണമെങ്കിൽ ഒരു ചെറിയ കുട്ടി LKG ABCD പഠിച്ചാലോ അവൻ 10th 12th PG ഡിഗ്രി ഒക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മൾ ഫസ്റ്റ് LKGയിലാണ് ഭഗവാന്റെ നാമം. അതാണ് ഏത് ക്ഷേത്രങ്ങളിൽ പോയാലും നമ്മൾ ശ്രദ്ധിച്ചാലും അറിയാലേ. ഉന്നതമായിട്ടുള്ള ലെവലിൽ പോകുമ്പോ അവരെന്താ പറയാ, അവര് മന്ത്രങ്ങളൊക്കെ ചെയ്യുമ്പോ പറയാം നിങ്ങൾ ഇരുന്ന് നാമം ജപിക്കാൻ പറയും, അല്ലെ? ശ്രദ്ധിച്ചിട്ടില്ലേ? വീട്ടിലൊരു പൂജ കർമ്മങ്ങൾ ചെയ്യണമെങ്കിൽ അവര് പറയാം നാമം ജപിക്കാൻ പറയും, അല്ലെ? നാമത്തിന് അത്ര ഇമ്പോർട്ടൻസ് ഉണ്ട്. ഇതെല്ലാവർക്കും പറഞ്ഞിട്ടുള്ളതാണ്. നല്ല തിരുമേനിമാരും പറഞ്ഞു തരും ഈ പൂജ. കാരണം നാമം ജപിക്കണം. കാരണം ശരിക്കും പറയേണ്ടത് ആ കർമ്മം നമ്മളാണ് ചെയ്യേണ്ടത്. നമുക്ക് വേണ്ടി അവർ ചെയ്യണാണ്. അതെ, നോർത്ത് ഇന്ത്യയിൽസ് അങ്ങനെ ചെയ്യുന്നത്. അവരെന്നെ പൂജ ചെയ്യുന്നല്ലേ? അവരെന്നെ പൂജ ചെയ്യും. അവരുടെ രീതി. കാരണം അവർക്ക് ആ കാര്യങ്ങൾ അറിയാം, മനസ്സിലായ? പിന്നെ അവരെ വേറൊരു ലെവലുണ്ട്. നോർത്ത് ഇന്ത്യൻസ് നമ്മുടെ സൗത്ത് ഇന്ത്യൻസിന്റെ ഒരു ഡിഫറൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഇപ്പൊ നമ്മൾ ഇൻഡയറക്റ്റ് ആയിട്ട് നോർത്ത് ഇന്ത്യൻസിന്റെ ഒരു ഇത് നമ്മൾ കൂടുതൽ വർക്ക്ഔട്ട് ചെയ്യുന്നത്. അതായത് ഇസ്കോണൊക്കെ വരുമ്പോ പ്രേമഭക്തിയാണ്, പ്രേമാണ് അവർ നടത്തുന്നത്. നമ്മൾ ശാന്തഭക്തിയാണ്, ആദരിക്കണം, അല്ലെ? ഭഗവാനെ കാണുമ്പോ ഗുരുവായൂരപ്പനെ കാണുമ്പോൾ നമ്മൾ ആ ബഹുമാനാണ്, അല്ലെ? ഭക്തിനേലും കൂടുതൽ ഭക്തി എന്ന് പറഞ്ഞാൽ ബഹുമാനത്തോടുള്ള ഭക്തിയാണ്. അവര് പ്രേമിക്കാണ്. പേടിയാണ് നമുക്ക്. പേടി എന്ന് പറഞ്ഞാൽ നമ്മൾ ബഹുമാനാണ് ഭഗവാനോട്. അയ്യോ അത് ചെയ്ത കുഴപ്പമാണോ ഇത് ചെയ്ത കുഴപ്പമാണോ? ഹരേ കൃഷ്ണ. നേരത്തെ മാതാജി ചോദിച്ചില്ലേ, വേറെ ഒരാൾ പൂജ ചെയ്താലും നമുക്ക് ചെയ്യാൻ പറ്റുന്നു. ഉയരാൻ പറ്റില്ലല്ലോ അപ്പൊ നമുക്ക് തന്നെ. അല്ലെ, അത് ഉയരണിന്റെ അല്ല കാരണം. അത് പറയുന്നത് വെച്ചാൽ ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മക്കൊണ്ട് ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങൾ നമ്മൾ അതിനല്ലേ നമ്മൾ ശ്രീരാമചന്ദ്രമൂർത്തിയുടെ കഥ പറഞ്ഞ നമുക്കറിയാലോ, അണ്ണാറക്കണ്ണന്റെ കഥ. മനസ്സിലായോ? പറ്റുന്ന അതായത് വലിയ വലിയ ഹനുമാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയത് എടുത്തു വെക്കും, മനസ്സിലായ? ഭഗവാനെ സംബന്ധിച്ച് ഹനുമാൻ ചെയ്യുന്ന സേവയും അണ്ണാർക്കണ്ണൻ ചെയ്യുന്ന സേവയും ഒന്ന് തന്നെയാണ്, മനസ്സിലായ? അതിന് നമ്മളെ കൊണ്ട് അതിന് പത്രം പുഷ്പം ഫലം തോന്നി യോഗ്യം ഭക്തി പ്രയച്ച് നമ്മക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഭക്തിപൂർവ്വമായിട്ട് ചെയ്യാം. അല്ലാണ്ട് സ്വർണം കൊണ്ട് അഭിഷേകം ചെയ്യണമെന്നല്ല ഭഗവാൻ പറഞ്ഞില്ല അവരോട്. അണ്ണാനെ പിടിച്ച തലോടിയുള്ളൂ. അണ്ണാനെ പിടിച്ച് തലോടി കഴിഞ്ഞ അണ്ണന് അതോടുകൂടി അണ്ണന്റെ ജീവിതം ആയി, ക്ലിയർ ആയി, മനസ്സിലായി? അണ്ണാനായിരുന്നു ജീവാത്മാവാണ്. ഈ ഒരു ശ്ലോകം പറയുന്നത് ഇങ്ങനെയല്ലേ, ഉദ്ധരേതാത്മനാത്മാനമവസാദയെന്ന് പറഞ്ഞു. നമ്മള് നമ്മളെ തന്നെ ഉയർത്തണം എന്ന് പറയുന്നല്ലേ ആ ശ്ലോകത്തിന്റെ മീനിങ്? അതല്ലേ നമ്മളെ തന്നെ ഉയർത്തണം, അതിനൊരു സംശയമില്ലല്ലോ. നമുക്ക് അതിനുള്ള സ്വാതന്ത്ര്യം ഭഗവാൻ തന്നിട്ടുണ്ട്. അതിന് ഏറ്റവും രസം അതാണ്. നമുക്ക് എങ്ങനെ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം ഭഗവാൻ നമുക്കുണ്ട്. നമ്മളാണ് നമ്മൾ ഉയർത്തണം, നമ്മളെ താത്തണം നമ്മൾ തന്നെയാണ്. അതിന് ഈ ശ്ലോകം തന്നെ വേണ്ടത്. സമഗ്രമായ ആലോചിക്കാനുള്ള ശക്തി നമുക്ക് ഭഗവാൻ തന്നിട്ടുണ്ടല്ലോ. അല്ലെങ്കിൽ ആ ശ്ലോകം പറയില്ലല്ല, നീ സമഗ്രമായ ആലോചിച്ചതിന് ശേഷം ഹിതമായി തോന്നുന്നത് എന്തോ ചെയ്യാന്ന് പറഞ്ഞു. അപ്പൊ ആലോചിക്കാനുള്ള ശക്തി ഭഗവാൻ നമുക്ക് തന്നിട്ടുണ്ട്, മനസ്സിലായി? കാര്യം പറഞ്ഞു. നമ്മൾ ചെറിയപ്പോ ഒരു 10th 12th കഴിഞ്ഞ കുട്ടികളോട് നമ്മൾ പറയൂലേ, അവന് അത്യാവശ്യം ബുദ്ധിയും കാര്യങ്ങളും ഉണ്ട്, അത് കാരണം പറയും ഇന്നത് പഠിക്കും ഇന്ന കോളേജിൽ പോകണം. പിന്നെ അവന്റെ ചോയ്സാണ്, അവന് അത് ചിന്തിക്കാനുള്ള കഴിവുണ്ട്. എന്നിട്ട് നമ്മൾ പറയും, നമുക്ക് ചിലപ്പോ എന്നാലും അവനോട് ഇഷ്ടം അവനെ കൊണ്ട് ആ കോഴ്സ് എടുപ്പിക്കാനായിരിക്കും. അപ്പൊ നമ്മൾ പറയാം അതാണ് നല്ലത്. അതാണ് പിന്നീട് ശ്ലോകം ഭാഗം പറയുന്നത്. ലാസ്റ്റ് പറയുന്നത് എന്താണ്? മന്മനോ ഭക്തോ മധ്യാച്ചന 65ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് എന്താണ്? ആദ്യം 63 പറയുന്നത് ഈ ഇത്
നീ ആലോചിച്ചതിന് വെച്ച ശേഷം പറയാ. പിന്നെ 65 വീണ്ടും അവനെ കൊണ്ട് സ്ട്രെസ് ചെയ്യിപ്പിക്കണം. എന്ത് ചെയ്യിപ്പിക്കുന്നത്? എപ്പോഴും എന്നെ ഓർക്കുക, എന്റെ ഭക്തനാകുക, എന്നെ സത്യത ആരാധിക്കുക എന്ന് പറയുന്നുണ്ട്. എന്നെ പ്രാപിക്കാം. അതിന് ആദ്യ ചോദ്യം, അതിന് ആദ്യ ചോദ്യം ഇട്ടത്. കാരണം 65ാമത്തെ ശ്ലോകം എന്താ പറയുന്നത്? ഭഗവാനെ ഓർക്കുക, എന്റെ ഭക്തനാകുക, ആരാധിക്കുക, ഇങ്ങനെ ചെയ്തു പോന്നാൽ നിനക്ക് എന്നെ പ്രാപിക്കാം. ഞാൻ തീർത്തും പറയും. കാരണം എനിക്ക് നീ പ്രിയപ്പെട്ടവനാകുന്നു. ഞാൻ നിനക്ക് പ്രിയപ്പെട്ടവനാണ്. എന്തെന്ന്? എനിക്ക് പ്രിയപ്പെട്ടവനാണ് നീ. അപ്പൊ ഭക്തന് ഭഗവാന് പ്രിയപ്പെട്ടതാണ്. എല്ലാവരോടും ഭഗവാൻ ഒരേ ഇത് തന്നെയായിരിക്കും. പക്ഷെ ഭക്തനോട് ഭഗവാന് പ്രത്യേക ഇഷ്ടമായിരിക്കും. ആയ അതിലേക്കാണ് നമ്മൾ ഉയരുന്നത്. അതാണ് ഇതിൽ പറയുന്നത്. പ്രഭുജി ഒരു സംശയം. ഈ ഭഗവാൻ ഒരുപാട് ഭക്തരെ പരീക്ഷിക്കുമല്ലേ കൃഷ്ണൻ? പക്ഷെ ശിവനെ പറയുന്നത് ക്ഷിപ്രപ്രസാദിന്നല്ലേ? ക്ഷിപ്രപ്രസാദിയാണ്. ക്ഷിപ്രഗോപിയാണ്, ക്ഷിപ്രപ്രസാദിയാണ്. കാരണം ഭഗവാൻ പരീക്ഷിച്ച് ആ ആത്മാവ് പ്യുവർ ആണെങ്കിൽ പിന്നെ ജനന മരണങ്ങളില്ല. ഭഗവാൻ തരുന്നത് സച്ചിദാനന്ദം, ആനന്ദം മാത്രമാണ് ഭഗവാൻ തരുന്നത്. മറ്റുള്ള ദേവന്മാര് തരുന്നത് മുക്തി തരും. ഓക്കെ, അതിന് ഭഗവാന് മുകുന്ദൻ എന്ന് പറയുന്നത് തന്നെ. പക്ഷെ അൾട്ടിമേറ്റ്ലി ഭഗവാനല്ലേ കൊടുക്കണേ? ഭഗവാന്റെ പെർമിഷൻ എല്ലാം കൊടുക്കാൻ പറ്റില്ലല്ലോ. ഇല്ല, ഭഗവാന്റെ പെർമിഷൻ ഇല്ലാണ്ട് ദേവന്മാർക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. അതൊരു സിസ്റ്റം ക്രിയേറ്റ് ചെയ്തിട്ട് നമ്മൾ പറയില്ല, പഞ്ചായത്ത് ഓഫീസിൽ ശരിക്കും ആരാണ് അവിടുത്തെ പഞ്ചായത്ത് ഓഫീസിലെ കാര്യങ്ങള് ക്ലർക്ക് ചെയ്യുന്നുണ്ടെങ്കിലും ആ ഫണ്ടും കാര്യങ്ങളൊക്കെ എവിടെന്നാ വരുന്നത്? മുഖ്യമന്ത്രിയിൽ നിന്ന് അല്ലെങ്കിൽ മന്ത്രിസഭയിൽ നിന്ന് ഇത് ചെയ്തിട്ടാണ് അവിടേക്ക് വരുന്നത് എന്ന് പറഞ്ഞ പോലെ തന്നെയാണ്. അവര് തരുന്നെന്ന് വെച്ച് കഴിഞ്ഞാല് അത് അവരുടെ ഡ്യൂട്ടിയാണ്, അത് അവർ ചെയ്തേ പറ്റൂ. നമ്മൾ ക്വാളിഫൈഡ് ആയി കഴിഞ്ഞാൽ അവരത് തന്നേ പറ്റൂ. മനസ്സിലായി? അതാണ് വ്യത്യാസം. അത് ആ സിസ്റ്റം തന്നെ ആലോചിച്ചാൽ മതി, ക്ലിയർ ആവും. അപ്പൊ ഭഗവാനിൽ നിന്നാണ് വരുന്നത്. അപ്പൊ ഭഗവാനെ നമ്മൾ വിശ്വസിക്കണമെങ്കിൽ അത് നമ്മൾ വിശ്വസിക്കുക, അത്രേ ഉള്ളൂ. ഭഗവാനെ വിശ്വാസം. എങ്ങനെയുള്ളവർക്കാണ് ഈ രഹസ്യം ഞാൻ ഉപദേശിക്കാൻ പാടില്ല? ഭക്തിയോ ഇല്ലാത്തവർക്കും ഭക്തിസേവന കർമ്മത്തിൽ ഏർപ്പെടാത്തവർക്കും എന്നോട് അസൂയ ഉള്ളവർക്കും രഹസ്യമായി ഞാൻ ഉപദേശിക്കരുതെന്ന് പറയാം. കാരണം 67ാമത്തെ ശ്ലോകം, തപസ്സോ ഭക്തി ഇല്ലാത്തവർക്കും ഭക്തി സേവനത്തിൽ ഏർപ്പെടാത്തവർക്കും എന്നോട് അസൂയുള്ളവർക്കും രഹസ്യമായി ജ്ഞാനം ഉപദേശിക്കരുത്. അതും ഭഗവാൻ ഒരു കണ്ടീഷൻ പറയാണ്. പിന്നെ 66 ഒരു മെയിൻ അല്ലേ? 66 ഇമ്പോർട്ടന്റ് ആണ്. എന്നിൽ ശരണം തേടുക, സകല പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കാം. സകല പാപ പ്രതികരണങ്ങളിൽ നിന്ന്. അതിന് ഭഗവാൻ മുകുന്ദൻ എന്നുള്ള പേര് വരുന്നത് തന്നെ. നമ്മളെല്ലാ പാപങ്ങളെയും ഭസ്മീകരിക്കാനുള്ള ശക്തി ഭഗവാന് മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളവർക്ക് അത് അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും മാറ്റി വെക്കാൻ പറ്റും. ഇപ്പൊ നമ്മൾ സിമ്പിൾ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ പഞ്ചായത്തിൽ ഓഫീസിൽ പോയി കഴിഞ്ഞാൽ അവിടെ വേണമെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് കുറച്ച് ദിവസം ഡിലേ ചെയ്യാൻ പറ്റും എല്ലാവർക്കും. അല്ലാണ്ട് നമുക്ക് അലോട്ട് ചെയ്തിട്ടുള്ള കാര്യം അവർക്കൊന്നും ചെയ്യാണ്ടിരിക്കാൻ പറ്റില്ല. കുറച്ചാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും 1 മാസം കൊണ്ട് 2 മാസമൊക്കെ മാറ്റി വെക്കാം. മനസ്സിലായേ? അത് ക്യാൻസൽ ചെയ്യാനുള്ള പവർ ആയിരിക്കണം എന്നുള്ളത് മുഖ്യമന്ത്രിക്കായിരിക്കും അല്ലെങ്കിൽ പ്രസിഡന്റിനായിരിക്കും, അല്ലെ? എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഇത്. ഭഗവാന് മാത്രമേ അത് ക്യാൻസൽ ചെയ്യാൻ പറ്റുള്ളൂ, നമ്മളെ പാപപ്രതികരണം. അതാണ് പറഞ്ഞത്. അത് സർവധർമ്മങ്ങൾ എന്ന് പറഞ്ഞു. സർവധർമ്മങ്ങൾ എന്ന് പറയുമ്പോ അതില് മൈനസും പ്ലസും കടന്നു. അല്ലാണ്ട് അതില് നല്ല ധർമ്മങ്ങളോ ചിത്തധർമ്മങ്ങളൊന്നും ഇല്ല. എല്ലാ ധർമ്മങ്ങളും. അതിന് ഞാൻ ഇന്നലെ ഉദാഹരണം പറഞ്ഞത്, വലിയ മഹാരാജാവിന്റെ ഉദാഹരണം, അതുപോലെ തന്നെ പ്രഹ്ലാദ് മഹാരാജാവിന്റെ ഉദാഹരണം. സ്വന്തം അച്ഛനെയാണ് വധിക്കാൻ വരുന്നത്, അല്ലെ? അപ്പൊ ഒരു പുത്രൻ എന്ന രീതിയിൽ തെറ്റാണ് ചെയ്യുന്നത്. പക്ഷെ ഭഗവാന് വേണ്ടി, ഭഗവാനാണ് ശരണം, ഭഗവാനാണ് ധർമ്മം. ധർമ്മത്തു സാക്ഷാ ഭഗവത് പ്രണീതം. ഇത് നമുക്ക് തരുന്ന വാഗ്ദാനമാണോ? ഭഗവാൻ തരുന്ന വാഗ്ദാനം നല്ലത്. ഭഗവാൻ തരുന്നാണിത്. ആ കണ്ടീഷൻ നമുക്ക് തരാണ്. ഇതിലേക്കൊക്കെ എത്താന്ന് പറയുമ്പോ നമ്മ പറയാനൊക്കെ ഈസിയാ. ഭഗവാൻ ശരണാഗതിയടയുക. ഭക്തവത്സലനാണ് ഭഗവാൻ. ഓക്കെ, നമ്മള് ഒരു കാര്യം ഭഗവാനോട് ചോദിക്കുക. അപ്പൊ ഭഗവാൻ നമുക്ക് അതിനോട് പറയണ്ട, പക്ഷെ അത് ഏതാണ് എന്നുള്ളത് നമുക്ക് എങ്ങനെ അറിയാൻ പറ്റൂ? അതല്ലേ ചിന്തിക്കാൻ പറഞ്ഞത്.
മനസ്സിലായില്ല മാതാജി ചോദിച്ചത്. പ്രീതി മാതാജി എന്താ ചോദിച്ചത്? പ്രീത മാതാജി നമുക്ക് ഭഗവാനോട് ഒരു കാര്യം ചോദിച്ചു. അപ്പൊ ഭഗവാൻ നമുക്കത് ഓക്കെ, പക്ഷെ നമ്മളുടെ മൈൻഡിൽ പല ചിന്തകളായതുകൊണ്ട് പല ഉത്തരങ്ങളാ വരിക. അപ്പൊ അതിൽ ഏതായിരിക്കും കറക്റ്റ് നമ്മൾ എങ്ങനെ അറിയും? നമുക്ക് ഹിതമായിട്ടുള്ളത് എടുക്കുകയെന്ന് ഇതിൽ പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ചെയ്യണം. അത് ചോദിക്കുന്നതിനനുസരിച്ചിരിക്കും. അല്ല, അങ്ങനല്ല. അതായത് നമുക്ക് ഭഗവാനോട് ഇപ്പൊ എക്സാമ്പിൾ, നമുക്കൊരു വലിയ നല്ല വീട് വെക്കണം, നമ്മൾ ആഗ്രഹം അതായിരിക്കും. നമ്മൾ ചെന്ന് അതാ പ്രാർത്ഥിക്കണം അല്ലെ? നമ്മൾ സാധാരണ ജനറൽ ആയിട്ടുള്ള രീതി നമ്മൾ അങ്ങനെയൊക്കെയല്ലേ ചെയ്യാറ്. എനിക്ക് നല്ലൊരു വീട് വെക്കണം, അല്ലെങ്കിൽ നന്നായിട്ട് എന്തെങ്കിലും ആയിക്കോട്ടെ, ഏതെങ്കിലും പോലെ. അപ്പൊ നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് ഇനി അത് വേണോ വേറെ എന്ത് വേണം, അതല്ലേ മാതാജിയുടെ ചോദ്യം. അതിൽ തന്നെ ഉണ്ടാവല്ലേ നമുക്ക് കുറെ ആഗ്രഹങ്ങൾ, ഇതല്ലാണ്ട് കുറെ ആഗ്രഹങ്ങളുണ്ട്. അതെ, വേറെ എന്തെങ്കിലും വേണോന്നല്ല. അപ്പൊ നമുക്ക് വീട് വെക്കേണ്ടത് ചോദിക്കണത് ശരിയാണോ, അല്ലെങ്കിൽ എങ്ങനെയാണ് അത് ചോദിക്കേണ്ടത്, അങ്ങനെയൊക്കെ നമുക്ക് കുറെ ചോദ്യങ്ങൾ നമ്മുടെ ഉള്ളിൽ ചോദ്യങ്ങൾ. അതന്നെ ഞാൻ പറഞ്ഞത്, ഭഗവാനോട് നമ്മൾ ഒന്നും ചോദിക്കണ്ടെന്നാണ് പറഞ്ഞത്. ഭഗവാനെ അല്ലാതെ അറിയാം നമുക്ക് ഏത് സമയത്ത് എന്ത് തരണമെന്ന് ഭഗവാൻ അറിയാം. നമ്മളൊന്നും ചോദിക്കേണ്ട ആവശ്യമില്ല. അതാണ് ഭഗവാനോട് ചെന്ന് നമ്മൾ ചോദിക്കുന്നത്, ഭഗവാന്റെ ഭക്തി തരണമേ എന്ന് മാത്രം നമ്മൾ പ്രാർത്ഥിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞത്. എന്തിനും പോയി കഴിഞ്ഞാലും ദേവന്മാരെ കണ്ടു കഴിഞ്ഞാലും നമുക്ക് ഭക്തി തരണം. ഭക്തി കിട്ടി കഴിഞ്ഞാൽ എല്ലാതും കിട്ടി നമുക്ക്. അത് നമ്മളായ അർജുനന്റെ ആ ഒരു ഒറ്റ പോയിന്റ് മനസ്സിലുണ്ടായാൽ മതി. അർജുനൻ വേറെ ഒന്നും ചോദിച്ചില്ല. 18 അശ്വനി പടയം, നാരായണ സൈൻ ഒന്നും ചോദിച്ചില്ല. ഭഗവാനെ അങ്ങോട്ട് വിളിച്ചു. കുചേലനാണ് എല്ലാം ചോദിക്കാൻ മറന്നും പോയി. കുചേലൻ ചോദിക്കാനെല്ലാം മറന്നും പോയി. കുചേലൻ ചോദിക്കാനെല്ലാം അത് മറന്നു പോയിട്ട് ഭഗവാൻ കൊടുക്കുക ചെയ്തത്. കുചേലന്റെ കഥ തിരിച്ചാ. ഭഗവാനെ കണ്ടുകൊണ്ട് ധ്രുവ മഹാരാജാവിന്റെ കഥ തിരിച്ചാ. ധ്രുവ മഹാരാജും അത് തന്നെയാണ്. അയാ തപസ്സിന് പോയപ്പോള് വലിയ ആഗ്രഹങ്ങളായിട്ടാണ് പോയത്. കാരണം കൊട്ടാരം രാജാവും ഇതൊക്കെ ഞാൻ അവർന്നുള്ള ചിന്തിച്ചു പോയിട്ട് തപസ് പോയ ചെയ്ത്. തപസ് ചെയ്ത് ഭഗവാനെ കണ്ടോടുകൂടി എനിക്കൊന്നും വേണ്ട. മനസ്സിലായില്ലേ? വയസ്സും 6 വയസ്സും അല്ല ഉള്ളത്. 6 വയസ്സ്. 5 വയസ്സെന്നാ ഞാൻ. ശരി, അപ്പൊ വേറെ കഴിഞ്ഞില്ലേ ക്വസ്റ്റ്യൻസ്? കഴിഞ്ഞു. ഇല്ല, എത്രയേ ഉള്ളൂ. അപ്പൊ നമുക്ക് അടുത്ത പ്രോഗ്രാം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമുക്ക് എന്നാ എക്സാം ഇടേണ്ടത്? വ്യാഴാഴ്ചയുടെ ഉള്ളില് വെള്ളിയാഴ്ച ഞാൻ കാണില്ല. ഒരാഴ്ച ലീവാ. ശനിയാഴ്ച തിങ്കളാഴ്ച. ശനിയാഴ്ച കുറെ ദിവസം മാറൂലേ? നമുക്ക് 2 ദിവസം കഴിഞ്ഞ് ഇട്ടാലോ? അധികം ഒന്നും ഉണ്ടാവില്ല, ഈ ക്വസ്റ്റ്യൻസ് തന്നെ ഉണ്ടാവുള്ളൂ. വ്യാഴാഴ്ച പറ്റുമോ? ഒത്തിരി അങ്ങ് ടച്ച് അങ്ങ് പോകും. അത് തന്നെ, അതിൽ കുറെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അത് പോകും. നമ്മളേക്ക് 2-3 ദിവസം മാക്സിമം, അതിക്കുള്ളിൽ പോണ്ട. വ്യാഴാഴ്ച പറ്റുമോ? വെള്ളിയാഴ്ച എന്താ അറിയോ, ട്രെയിനിലായിരിക്കും. അപ്പൊ വണ്ടി പോകുമ്പോ നമുക്ക് കേൾക്കാൻ പറ്റില്ല. അപ്പൊ ഇന്ന് ചൊവ്വാഴ്ച, ഇന്ന് തിങ്കളാഴ്ച, ചൊവ്വ ബുധൻ വ്യാഴം, 2 ദിവസം കഴിഞ്ഞ എക്സാം. ഓക്കെ, ബുധനോ വ്യാഴോ? വ്യാഴാഴ്ച എക്സാം. ഓക്കെ, ഹരേ കൃഷ്ണ. വ്യാഴാഴ്ച 13 തൊട്ട് 18 വരെ ഉള്ളത്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത പോലെ തന്നെ ആയിരിക്കും. സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ, അധികം ഇതായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കില്ല. ചോദിക്കും കേട്ടോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാതാജി പറയും. ഞായറാഴ്ച ഏകാദശിയാണ്. അപ്പൊ അതിനുള്ള അതെങ്ങനെയാ ചെയ്യേണ്ടതെന്നും കൂടി പറയണം കേട്ടോ. അപ്പൊ അത് നമുക്ക് അന്ന് ചെയ്ത പോലെ തന്നെ നമുക്ക് എടുത്താ പോരെ, ലിസ്റ്റ് എടുത്താ പോരെ ഏകദേശം. പ്രഭു അതിന്റെ ലിങ്ക് ഗൂഗിളിൽ ഗൂഗിൾ ലിങ്ക് ഞാനിട്ടുണ്ട്. അപ്പൊ അടുത്ത ക്ലാസ്സിൽ, അപ്പൊ നാളെ ക്ലാസ് എടുക്കണില്ല. മറ്റന്നാൾ തൊട്ട് നമ്മള് ഇത് നടക്കും. നമ്മള് ബ്രിഡ്ജിംഗ് കോഴ്സ്. ബ്രിഡ്ജ് കോഴ്സ് പ്രഭുവിനെ എടുക്കുന്നേ. അത് ഞാൻ ചോദിക്കട്ടെ. ഞാൻ കൂടുതൽ ഞാൻ തന്നെ ആയിരിക്കാം. അപ്പൊ ഞാൻ കൺഫേം പറയാം. അപ്പൊ അതില് ഇതായിരിക്കും. കുഴപ്പമില്ല, അത് ആരാണ് നമുക്ക് അമ്പലത്തിൽ നിന്ന് പറയണ പോലെയാണല്ലോ, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ചേട്ടൻ വേറെ ക്ലാസ് എടുക്കാൻ പറയും. 5-10 ക്ലാസ് ടീച്ചേഴ്സ് ഉണ്ടല്ലോ, അവര് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി ഇടും. നമുക്കൊരു ഓപ്ഷനും ഇല്ല. എക്സാം ഏത് സമയത്തായിരിക്കും? ഈ സമയത്ത് തന്നെ, നമ്മളെ ഈ സമയത്ത് തന്നെ. അപ്പൊ നാളെ ഓഫ്, മറ്റന്നാൾ തൊട്ട് വീണ്ടും ക്ലാസ് ബ്രിഡ്ജിംഗ് കോഴ്സ് ആയിരിക്കും. ബ്രിഡ്ജ് കോഴ്സ് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ
ഇതായിരിക്കും. എന്താ? ഈശോപനിഷത്ത്. ഈശോവാസ്യോപനിഷത്ത്. അപ്പൊ ഒരു കണ്ടീഷൻ ഉണ്ട്. അപ്പോഴും 4 പ്രാവശ്യം ജപിച്ചവർക്കോ അതിലേക്ക് ഇതുള്ളൂ. നമ്മൾ തോറ്റുപോയാൽ ഇതിൽ തന്നെ ഇരിക്കും അല്ലേ? തോറ്റുപോയി കഴിഞ്ഞാൽ ഇതിൽ തന്നെ ഇരിക്കണം. അതുപോലെ അത് നമ്മൾ ഇത്ര ആലോചിച്ചാൽ മതി. ഭഗവാൻ പറഞ്ഞിട്ടുള്ളത് ഭഗവാൻ ലോകത്ത് എത്തിയില്ലെങ്കിൽ അവിടെ കറങ്ങും, നമ്മള് ഭൗതിക ലോകത്തിൽ കിടന്ന് കറങ്ങും. അപ്പൊ നമ്മൾ വീണ്ടും പഠിച്ചോണ്ടിരിക്കുക. ഒന്നും കൂടി ഇത് പഠിക്കണം അല്ലേ? ഒന്നും കൂടെ പഠിക്കണം. നേരെ 8 മണിക്ക് നേരം 2 ക്ലാസ് ഉണ്ടോ? ശരി ശരി. 4 പ്രാവശ്യം ജപിക്കാൻ ശ്രമിക്കാം. എക്സാം എഴുതാത്തവർക്ക് എങ്ങനെയാ? അത് ഞാൻ ചോദിക്കാം. അതെങ്ങനെയാ ചോദിക്കേണ്ടത് എനിക്കറിയില്ല. അത് ചോദിച്ചിട്ട് പറയാം. ഇതിന് എത്ര മാർക്കാ റോജി? മൊത്തത്തില് 3 പരീക്ഷയല്ലേ ഉണ്ടായേ? 3 മാർക്ക് 30. നമ്മൾ 30 മാർക്ക് എന്നുള്ള രീതിയിലാണ് എടുക്കാം. അത് കുഴപ്പമില്ല. അത് ഞാൻ അതൊക്കെ ചോദിച്ചിട്ട് പറയാം. നിങ്ങൾ അറ്റൻഡ് ചെയ്യാം മെയിൻ ആയിട്ട്. ആദ്യത്തെ പരീക്ഷ 10 മാർക്കിന്റെ അല്ലായിരുന്നു കേട്ടോ പ്രഭു. 12 അങ്ങണ്ടായിരുന്നുണ്ടല്ലേ? 12 അത്ര അങ്ങനെ 12 ഉണ്ടായിരുന്നു എന്റെ ഓർമ്മ. 12. അതിന് സർട്ടിഫിക്കറ്റ് കിട്ടിയല്ലോ. സെക്കൻഡിന് സർട്ടിഫിക്കറ്റ് കിട്ടിയില്ലല്ലോ. അങ്ങനെയല്ല, ഇത് ഒന്നിച്ചാ വരുന്നത്. ഫസ്റ്റിന്റെ സെക്കൻഡിന്റെ ഒന്നിച്ചല്ലേ വരും? സെക്കൻഡിന്റെ ഒന്നിച്ചേ വരുള്ളൂ. സെക്കൻഡിന് ഒന്നിച്ച് വരുള്ളൂ. 18 ചാപ്റ്റർ കഴിയണ്ടേ എക്സാം? ഫസ്റ്റിന് കിട്ടിയായിരുന്നു. ഫസ്റ്റിന്റെ 18 കഴിഞ്ഞിട്ടല്ലേ കിട്ടും? സെക്കൻഡ് കിട്ടും. അത് ശരിയാ. ഓക്കെ. അപ്പൊ നാളെ പാരായണത്തിന് ഞാൻ ചിലപ്പോഴേ കാണും. സൗകര്യം കിട്ടിയാ കേറാം, അല്ലെങ്കിൽ 12 നാളെ ഓഫ്. മറ്റന്നാത്തോട്ട് ബ്രിഡ്ജിംഗ് കോഴ്സ്. അത് കഴിഞ്ഞിട്ട് കണ്ടിന്യൂ ചെയ്യും. അതില് ബ്രിഡ്ജിംഗ് കോഴ്സിന് മാത്രം ഇതുള്ളൂ. എന്താ പറയുന്നത്? 4 നാമജപമില്ലാത്തുള്ളൂ. അത് കഴിഞ്ഞാൽ 4 പ്രാവശ്യം 4 ജപിക്കാത്തവർക്ക് ഈശാവാസ്യോപനിഷത്ത് കിട്ടൂല. 4 ജപിക്കുന്നുണ്ട്. 4 ജപിക്കുന്നവർക്ക് മാത്രമേ ഈശാവാസ്യോപനിഷത്ത് കിട്ടുള്ളൂ. ഉപദേശാമൃതം, ഈശാവാസ്യോപനിഷത്ത്, പിന്നെ ഭക്തിരസാമൃതം. ഇത് 4 പ്രാവശ്യം ജപിക്കുന്നവർക്ക് ക്ലാസ് കിട്ടുള്ളൂ. എവിടുന്ന് കിട്ടും ക്ലാസ്? നമ്മൾ 8 മണിക്ക് തന്നെ. അല്ല, ഈ പുസ്തകം എവിടുന്ന് കിട്ടും? ബുക്ക് ഞാൻ മാതാജിക്ക് അറിയാം. ലിങ്ക് നമ്പർ ഞാൻ ഗ്രൂപ്പിൽ ഇടാം. ആ ഗ്രൂപ്പിൽ കണക്ട് ചെയ്യാം. അവരെ വിളിച്ചു കഴിഞ്ഞാൽ അവര് ബുക്ക് അയച്ചാൽ 67 രൂപ ആ റേഞ്ചിലുള്ള. പ്രഭു ഞങ്ങളുടെ അവിടെ ഉണ്ട്. ഞങ്ങളുടെ പ്രഭുവിനെ കോണ്ടാക്ട് ചെയ്താലും പുസ്തകം കിട്ടും. ഇല്ല, അത് പറ്റില്ല മാതാജി. പറ്റില്ല. അതിൽ അമ്പലത്തിൽ നിന്നുള്ള ഡയറക്ഷൻസിനനുസരിച്ച് മൂവ് ചെയ്യണം. ഓക്കെ, നമ്മൾ പറയാം. ബ്രിഡ്ജിംഗ് കോഴ്സ് എത്ര ദിവസം? ബ്രിഡ്ജിംഗ് കോഴ്സ് ഒരു 3-5 ദിവസം, 4-5 ദിവസം ഉണ്ടാവും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈശാവാസ്യോപനിഷത്ത് അങ്ങനെ വരും. അത് വരും. അത് 1 മാസത്തോളം വരും. 2 മാസത്തോളം 3 ബുക്കിന്റെ ഉണ്ടാവും. 2-3 മാസം മാക്സിമം. നമുക്ക് ഇതിലെ ക്ലാസ് ഏതെങ്കിലും മിസ്സായ യൂട്യൂബ് നോക്കിയാൽ മതിയോ? ബ്രിഡ്ജിംഗ് കോഴ്സില്? ബ്രിഡ്ജിംഗ് കോഴ്സിൽ ഇല്ല. ബ്രിഡ്ജിംഗ് കോഴ്സിന് നമുക്ക് ലിങ്ക് ഇടൂല, ഇത് ഇടൂല, യൂട്യൂബ് ഇല്ല. ഗൂഗിൾ മീറ്റ് അല്ല. ഈ ക്ലാസ് സൂം ആയിരിക്കും, പക്ഷെ ഇത് ഇടൂല. ലൈവ് ഇല്ല. അത് അങ്ങനത്തെ ഒരു ക്ലാസ് ആണ്. അപ്പൊ അത് കാരണം കൊണ്ട് അത് കോൺഫിഡൻഷ്യൽ ആണ്. ഭഗവാൻ പറഞ്ഞില്ലേ, ജ്ഞാനം അങ്ങനെ പബ്ലിക് ആയിട്ട് കൊടുക്കാൻ പറ്റില്ല. അതിന് നമ്മൾ 4 പ്രാവശ്യം ജപിക്കാന്നും പറയുന്നതിന്റെ കാരണം അതുണ്ട്. അത് കഴിഞ്ഞിട്ടും അങ്ങനത്തെ നോളജുകള് നമുക്ക് അത് ഉൾക്കൊള്ളണമെങ്കിൽ അറ്റ്ലീസ്റ്റ് നമുക്ക് കുറച്ച് ഭക്തി നമ്മള് നിഷ്ഠെങ്കിലും ചെയ്യാം, ഭാസനെങ്കിലും ചെയ്യാം. നമ്മൾ ബുധൻ, വ്യാഴം, വെള്ളി, ശനി ദിവസങ്ങളിലാണോ അത് ഉണ്ടാവുക? എല്ലാ ദിവസവും കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എക്സാം അതിന്റെ ഇടയ്ക്ക് ഒരു ദിവസം വരുന്നത് മാത്രമേ ഉള്ളൂ. അതൊക്കെ അല്ല, ഏതെങ്കിലും ഒരു ദിവസം മിസ്സായി എന്ത് ചെയ്യും? ട്രെയിനിലൊക്കെ ആകുമ്പോ എനിക്ക് പറ്റുമോന്നാണ്. നോ ഓപ്ഷൻ. അതിനൊരു ഓപ്ഷനും ഇല്ല. പ്രഭു അതിനൊരു പുസ്തകമുണ്ട്, കൃഷ്ണാവബോധം പുസ്തകമുണ്ട്. അത് മാതാജി ഒരു വഴികാട്ടി. അത് ഓക്കെ. അത് അടുത്ത പോയിന്റ്. അല്ല, അതും അതില് ഇതുണ്ടാവില്ല കേട്ടാ. അത് കോൺഫിഡൻഷ്യലാണ് ആ ക്ലാസ്. എല്ലാ ദിവസവും കയറാം. കയറാൻ പറ്റുന്ന ദിവസം കയറും. ബുക്ക് എല്ലാത്തിനുള്ളതാണ്. ബുക്ക് ഇല്ലാത്ത ഒരു കാര്യമില്ല നമ്മള്. അല്ല, മാതാജിയെ പുസ്തകം വാങ്ങിക്കാൻ ശ്രമിക്കൂ, അപ്പൊ കിട്ടും. അത് പോരായോ? എന്താ പ്രഭുജി 108 ഉപനിഷത്ത് എന്ന് പറഞ്ഞൊരു വലിയ പുസ്തകം എനിക്കുണ്ട്. അത് പോരായോ എന്ന് ചോദിക്കുവായിരുന്നു. ഈശാവാസ്യോപനിഷത്ത് ഉണ്ടെങ്കിൽ നോക്ക്. എല്ലാം ഉണ്ട്. ഈശോപനിഷത്തുണ്ട്, കഠോപനിഷത്തുണ്ട്. അപ്പൊ ഒരു കാര്യം ചെയ്യണം. നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റുന്നെങ്കിൽ വാങ്ങിച്ചാൽ മതി. അതിന് കമ്പൽസറി ഒന്നും ഇല്ല. അത് 3 ബുക്ക് വാങ്ങിക്കാൻ പറ്റുന്നെങ്കിൽ വാങ്ങിക്കാം. ചെറിയ ചെറിയ ബുക്കുകളാ. ഈശോപനിഷത്ത് 50 രൂപയുള്ളൂ.
ഇൻട്രസ്റ്റ് ഉള്ളവർ വാങ്ങിക്കാം. ഉപദേശാമൃതം 50 രൂപ. ആ രസാമൃത സിന്ധു 200 250 മറ്റോ. ബുക്സിന്റെ പേരൊന്ന് ഗ്രൂപ്പിലിടണേ. ഗ്രൂപ്പിലിടണേ. ബുക്സ് എനിക്ക് വേണമെങ്കിൽ ബഹ്റൈൻ പഠിക്കേണ്ടി വരും. ബഹ്റൈൻ സ്കോൺ അവരതുണ്ട്, സ്കോൺ ഉണ്ട്. അപ്പൊ അവര് അതൊക്കെ തീർന്നു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഒരു സെക്കൻഡ്, ഞാനതൊന്നും ഒരു കാര്യം കൊണ്ട് എടുത്തൊന്ന് പറഞ്ഞുതരാം. ക്ലാസ് കഴിയല്ലേ, ഇന്ന് സൈലന്റ് ആവാ. വേറെ ക്ലാസ് ഇല്ലല്ല. ലീവ് ചെയ്യണവർക്ക് ലീവ് ചെയ്യാട്ടാ. ഞാൻ ഒരു 2 പോയിന്റ് കൂടെ ഒന്ന് കാണിച്ചു തരാം. നമ്മളെ അല്ലെങ്കിൽ കുഴപ്പമില്ല, ഇന്ന് വിടാം. നമുക്ക് 32 സമയം ഇന്ന് വിടാം, പിന്നെ പറയാം. ഓക്കെ. അപ്പൊ നെക്സ്റ്റ് സമയം വ്യാഴാഴ്ച. ചോദിക്കും മാതാജി. പ്രഭുജി ഒരു കാര്യം ചോദിച്ചോട്ടെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ദശോപനിഷത്ത് എന്ന് പറഞ്ഞിട്ടുള്ള ബുക്കാണ് എന്റെ കയ്യിലുള്ള 2 എണ്ണം. അതിലുള്ള ഈശാവാസ്യോപനിഷത്ത് പറ്റൂലേ മാതാജി? നമ്മുടെ ഇസ്കോണിന്റെ ഈശാവാസ്യ ഉപനിഷത്തും അതേപോലെ ഉപദേശാമൃതവും അതേപോലെ തന്നെ ഈ 3 ബുക്കുകൾ വാങ്ങിക്കാൻ നമുക്ക് ശ്രമിക്കാം. കിട്ടില്ല, നമുക്ക് അതിന് അത്രയും പ്രയോറിറ്റി കൊടുക്കണില്ല. നമ്മൾ ക്ലാസ് കറക്റ്റ് ആയിട്ട് എടുത്ത് പോണാണ്. മെയിൻ ആയിട്ട് ഭഗവത വാങ്ങിക്കണം എന്ന് പറയുന്നത്. ഇത് ഭക്തിയുടെ കാര്യങ്ങളാണ്. അത് നമുക്ക് നമ്മളെ ചോയ്സ് ഉണ്ട്. ഓക്കെ, വാങ്ങിച്ചാൽ നല്ലത്, വാങ്ങിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല. അതിന്റെ വിലക്ക് ഇത്രേ ഉള്ളൂ. 50 റുപ്യ അല്ലെങ്കിൽ 70, 80 അല്ലെങ്കിൽ 200 ആ റേഞ്ചിലൊക്കെ ഉള്ള ബുക്കുകളാണ്. ഓക്കെ, ഒന്നുകൂടെ ഞാൻ പറയാം. നാളെ ക്ലാസ് ഇല്ല, മറ്റന്നാള് ക്ലാസ് തുടങ്ങും, ബ്രിഡ്ജിങ് കോഴ്സ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാല് പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മളെ കണ്ടിന്യൂസ് ക്ലാസ് നടന്നുകൊണ്ടിരിക്കും. 3 ബുക്ക്. ശരി. അപ്പൊ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. വാഞ്ചകൽപരൂപേച്ച കൃപാസിന്ദേവച പതിനാം ഭാവനേഭ്യ വൈഷ്ണവേഭ്യ നമാനന്ദകോടി വൈഷ്ണവ ഭക്തർക്ക് ഗുരുദേവക്ക്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം.